ഹലോ റോബിൻ റോബിൻ ജോയിൻ ആണോ? ഹലോ യെസ് മിസ്, നമുക്ക് സ്റ്റാർട്ട് ഓക്കെ മിസ്. ഗുഡ് മോർണിംഗ് ടു വൺ ആൻഡ് ഓൾ. Today, we are so delighted to welcome you all who have virtually joined us in this international webinar on food habits before and after COVID. As a part of ongoing certificate course in yoga and Department of Nutrition, organized by the Department of Chemistry and Physical Education in association with National Service Scheme of this institution. Let us begin the session by remembering the God Almighty. I invite Helen Kuriakos for invoking the blessings with a prayer song. प्रपंच सृष्टि तन नाथनागुं देवाने इन्नु ध्यानलीरागुन्नु इन्नुं निन्ने काणुवानु इन्नुं निन्ने ശക്തി നൽകൂ ദൈവമേ നിന്റെ നൽവരങ്ങളാകും വിദ്യ തന്ന ഞങ്ങളെ ഇന്നും Now, let me invite Srimati Asha Paul, Assistant Professor, Department of Chemistry, for the welcome address. Good morning, one and all. We have come together to attend an international webinar on food habits before and after COVID is conducting as a part of ongoing certificate course in yoga and nutrition organized by Department of Chemistry and Department of Physical Education of St. Peter's College, Kolanjeri, in association with NSS unit of the college. The topic of the webinar is very relevant in present pandemic situation. Now we are facing the most dangerous situation of COVID-19 and its genetic variation. So it is necessary to maintain proper food habit during this situation. First of all, I would like to welcome Principal of the College, Dr. Shadi Varghese, who is chairing this program. Next, I would like to welcome Dr. Naomi George, who will deliver the keynote address. She is working as Research Associate at College of Food and Agriculture in the United Arab Emirates University, Al-Amin, UAE. Ma'am, it is my pleasure and privilege to welcome you to this program. I extend a hearty welcome to coordinators, Dr. Sebi George, Department of Physical Education, and the NSS program officers, Dr. Basil P. Matthew, Dr. Tina Thomas, to this program. I also welcome Sri Gina Varghese, IQAC coordinator and HOD of Department of Chemistry, and Sri Jaimon CJ, HOD of Department of Physical Education. To this program, I also welcome all other faculty members, friends, research scholars from other institutions outside India, and also my dear friends, sorry, my dear students to this program. Thank you all. Thank you, ma'am. Let me invite Dr. Shaju Varghese, Principal, St. Peter's College, Kolanjeri, for offering the presidential address. Good morning, everybody. This is an international webinar organizing by Physical Education Department
chemistry department. It's a part of a yoga certificate course, I think, and IQC of our college. National Service Scheme members all are together organizing this webinar. First of all, I congratulate the team members behind this webinar. I think Dr. Naomi George is coming to take interaction with this group to our college. This is the second time, I believe. I welcome Naomi George. I think she is the sister of our SEBI teacher, and she is the part of our college, we can say like that. Hearty welcome, and I am giving all the best for this program. Our coordinators, main coordinators of this program, SEBI and Asha teacher, congratulating you for to organizing this type of a good program to students. And best wishes to all the participants, especially the students, those who are benefiting for this program. All the best. Thank you. Thank you very much. Thank you, sir. Now, I would like to invite Jean A. Varghese, HOD Chemistry Department and IQAC Coordinator, for offering the felicitation. Good morning. Hey, respected principal, coordinators, Chief Guest of the Day, Dr. Naomi, and all other dignitaries, and my dear students. This is a very great pleasure I'm attending this particular program, especially because our yoga and nutrition course is going on very well, and it is the coordinators are organizing different webinars and other special programs in association with this particular certificate course. And they are actually organizing these programs that are very relevant to the present situation. And I'm traveling and I'm on the way. I cannot say much. So with these brief words, I felicitate all the coordinators and all the members who are associated with this particular program, and wishing you all the best. Thank you. Thank you. Now, let us move on to the much awaited part of this webinar. Today, we are blessed with an excellent resource person who is here to interact with us. Our resource person, Dr. Naomi George, Resource Associate, College of Food and Agriculture, United Arab Emirates University, Al Ain, UAE. She did her bachelor's degree in agriculture from Kerala Agriculture University and master's in food technology from CSIR CFTRI Mysore. She was a scholarship student during both bachelor's and master's program and as a recipient of Bacillary Scholarship Award during master's. She has engaged in research collaboration at the Swedish University of Agriculture Sciences. With a great pleasure, I invite Dr. Naomi George to address the audience. Come, please. Okay, Ms. Prasanthi.
Thank you so much. A very good morning to one and all present over here in the webinar. I'm very thankful to be with you once again on this day, talking about my passion, that is food and plant sciences. So as our respected principals have said, this is my second chance to be with you to talk about food, and especially food in relation to the current pandemic situation that we are facing. So I have just finished my PhD degree from the College of Food and Agriculture, UAU. And now we'll be talking about food and the scenario that we are facing in relation to food. So I hope all of you know this this quote, or the quote that has been said, that is supposed to be said by Hippocrates, that let food be thy medicine and medicine be thy food. So this itself shows the importance of how selective we should be regarding our food. And basically, what is food? Food is any substance that contain essentially of the macronutrients, that is proteins, carbohydrates and fats, and other nutrients that is used by the body to sustain our growth and other vital processes, and also to nourish to furnish the energy required for the day-to-day activities. Absorption and utilization of food by the body is the fundamental to nutrition, and this process is being facilitated by the process of digestion. So food, in essence, is the essence of life itself, and we have taken this essence of life for granted because we have used this essence of life, that is food, it can be used either in a beneficial way to improve our whole health, and also it can, when we are misutilizing the food, it can contribute to disease. So food affects our body, and not only our body. Nowadays research shows that food affects our mental health also. And food is the bedrock of our culture and communities. The moment we think about traditional, the word traditional, we associate food with it. So nowadays, because we have taken food for granted, food has become more of a problem than a pleasure, I guess. Nutrition is a critical part of health and development. And better nutrition ensures physical well-being and also psychological well-being. And nutrition is in the era of COVID-19 pandemic, this pandemic situation presents us an unprecedented challenge to the public health and food systems. The pandemic has been affecting the entire food system. So a robust and diverse food supply is an essential part of the health and nutrition response to COVID-19. There are two major risk factors that have been marked for the illness and death from COVID-19, and these are obesity and diabetes. So this is where nutrition is more important. Nutrition is important to prevent obesity. That is one of the major risk factors for complication that arise from COVID-19. And also, nutrition is important to develop a proper immune system so that our body can fight against the virus. And the present situation of food crisis may lead to a food emergency. What is a food emergency? It's an extraordinary situation in which people are unable to meet their basic survival needs from foods, or there are serious and immediate threats to human life and well-being because of the unavailability of proper food and proper nutrition. In our present scenario, we might not be facing a problem with is my presentation visible? Can you share? No, miss. Can you share the PPT? It's not visible. It's not visible, okay. Is it visible now? Now visible, okay. Can you put it in full screen? Yeah, of course.
So we were talking about food and how food have become more of a problem than a pleasure these days. And we have also talked about the importance of nutrition and the state of food emergency that can occur. So in our present scenario, in our place, we may not meet with an immediate threat to human life because of lack of food, but we may face a threat regarding the well-being aspect because of the improper nutrition that may arise from shortage of certain category of foods. So this scenario can result in price fluctuation and food access issues. And we have already, we have already seen how food prices have been inflated. നമുക്ക് ഈ അടുത്ത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, കഴിഞ്ഞ ഒരു 2019 എൻഡിലുള്ള ഫുഡ് പ്രൈസ് അല്ല നമുക്ക് ഇപ്പോൾ ഫുഡിനുള്ളത്. സോ എക്സിസ്റ്റിംഗ് ഫുഡ് സ്റ്റോക്ക് ആർ യുനോ മോർ ലൈക്ലി ടു ബി ഡ്വിൻഡിലിംഗ്. ദർ ആർ ടിപ്പിക്കലി ടു പ്രോബ്ലംസ് അസോസിയേറ്റഡ് വിത്ത് ഫുഡ്. വൺ, ഫുഡ് പ്രൊഡക്ഷൻ. വൺ ഇസ് ദാറ്റ് യുനോ നമുക്ക് ഫുഡ് നമ്മളൊരു ഫുഡ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ, നമ്മുടെ കയ്യിൽ ആ ഫുഡ് കിട്ടുമ്പോൾ, വിൽ ബി യുനോ വെറീഡ് വെദർ ദിസ് ഫുഡ് ഹാസ് ബീൻ come into excessive contact. Namukkupo arya, because of the COVID situation, we are trying to avoid contact as far as possible. So we will be more worried about excessive contact that have taken place. And also regarding from the side of agriculture workers, they are all exposed, and to a certain extent they can't prevent being coming into contact. So this comes to the part of food safety. So there are two aspects in food that should be looked upon during the current pandemic. That is, one is food security and food safety. Food security is that is ensuring that we get proper food in proper amount and that can cater all our nutritional needs. And second one is food safety. Today we will not be discussing about food safety because it is entirely another topic. We will be more discussing about food security because that is related to nutrition. So food habits during and after the pandemic. Food habits can lead to malnutrition. Malnutrition is of two types, that is undernutrition, undernourishment and overnourishment. So either namakku aavashyathinulla nutrients foodil ninnu kittadirikkunna, nammal kadikkunna foodil ninnu kittadirikkunna sahajaryam, mattonnu adhigamaayi food kadichittulla sahajaryam. Ee malnutrition aanu നമ്മളെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിൽ എത്തിക്കുന്നത്. നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പകരാത്തതായ ഡിസീസസ്, കാർഡിയോ വാസ്കുലർ ഡിസീസസ്, ടൈപ്പ് ടു ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഇത് അതറോസ്ക്ലീറോസിസ്, ഇതെല്ലാമാണ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്. ആൻഡ് ദ ഇമ്പോർട്ടൻസ് ഓഫ് ദിസ് NCDs, നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, ഇസ് ദാറ്റ് ദീസ് ഡിസീസസ് പ്രിവലന്റ് ഇൻ എ ഹ്യൂമൻ ബോഡി വിൽ മേക്ക് ഇറ്റ് മോർ സസെപ്റ്റബിൾ ടു COVID-19 ഫാറ്റാലിറ്റീസ്. സോ മാൽന്യൂട്രീഷൻ and this undernutrition, this malnutrition, that is undernutrition and overnutrition, this is now considered to be a simultaneous epidemic. Nammal ippo or pandemic kandu, COVID-19, adu pole thanne lokam innu face cheyyunna mattoru epidemic aanu simultaneous epidemic. Adayathu rendu karyam ulla avastha, lokathu kore peru bhakshanam illatha valayunna adhe samayathu thanne kore peru obesity kondu valayunnu. And there is another factor of this double burden of malnutrition. If he figure kaanichirikkana polana, when a child he is in his younger ages, he will be undernourished, and as his age progress, when he reaches his 30 or 40s, he will be obese because of the all sudden availability of food. And innathe kaalathu idu valare evident aanu. Nammalde cherpathil oru ippol oru 30s 40s ullavarku arya, നമ്മളെ ചെറുപ്പത്തിൽ നമ്മൾ വളരെ മെലിഞ്ഞായിരിക്കും ഉണ്ടായിരുന്നത്. അന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഫുഡ് വാസ് നോട്ട് അവൈലബിൾ ഇൻ പ്ലെന്റി അറ്റ് ദിസ് ഡിസ്പോസൽ റേറ്റ്. പക്ഷെ ഇപ്പോൾ ഇറ്റ് ഇസ് അവൈലബിൾ ഫോർ എസ് ആൻഡ് വി ആർ കൺസ്യൂമിങ് ഇറ്റ് ബിയോണ്ട് വിതൗട്ട് ടേക്കിംഗ് കെയർ ഓഫ് വാട്ട് ഇറ്റ് ഇസ് ഗോയിങ് ഇൻ ടു അവർ ടമ്മി ആൻഡ് വി ബിക്കം ഒബീസ്. ആൻഡ് ദിസ് സഡൻ ചേഞ്ച് ഷിഫ്റ്റ് ഇൻ പാറ്റേൺ വിൽ ഇൻവൈറ്റ് ഓൾ കൈൻഡ് ഓഫ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്. സോ ഡ്യൂറിംഗ് ദിസ് പാൻഡമിക് വി ഹാവ് ടു മേക്ക് ഷുവർ ദറ്റ് വി എൻഗേജ് ഇൻ ഹെൽത്തി ഫുഡ് ചോയ്സസ്. And we stay hydrated, and we have to eat food rich in dietary fiber and antioxidants. So this bring us to this food plate. Namukaryam pandu nutrition kurichu samsarikkumbo we were talking about food pyramid. Namukku oru food pyramid aanu undayirunnathu. Ettum thaale grains and cereals,
പിന്നെ പ്രോസസ്ഡ് പ്രോട്ടീൻസ് മീറ്റ് ആൻഡ് അതർ തിങ്സ് ഓയിൽസ് അങ്ങനെ. പക്ഷെ ഇപ്പോ ആ കൺസെപ്റ്റ് മാറിയിട്ട് നൗ വി ഹാവ് ദിസ് കൺസെപ്റ്റ് ഓഫ് ഫുഡ് പ്ലേറ്റ്. സോ ദിസ് പ്ലേറ്റ്, ഇഫ് യു ലുക്ക് അറ്റ് ദ പ്ലേറ്റ് യു ക്യാൻ സീ ഹാഫ് ഓഫ് ദ പ്ലേറ്റ് ഓൾമോസ്റ്റ് 50% ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. അത് തന്നെ 40%ഓളം ഫ്രഷ് വെജിറ്റബിൾസ് ആണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്, ആൻഡ് 10% ഫ്രൂട്ട്സ്. വൈ? ബിക്കോസ് ഫ്രൂട്ട്സ് ഹാവ് ഹയർ കണ്ടന്റ് ഓഫ് ഫ്രൂട്ട് ഷുഗേഴ്സ് ഓർ ഫ്രക്ടോസ് which can be deposited in our liver if goes unutilized as fat added deposit in food illulla adigalla sugars adu pole thanneyana carbohydrates inde karyam. Carbohydrates nammal adigamayittu kalikkiyum adu body utilize cheyanda avashyam varunnilla because we are not moving around like our ancestors used to do. Appo അങ്ങനെ മൂവ്മെന്റ് കുറയുകയും, അതായത് യൂട്ടിലൈസേഷൻ സ്പെൻഡ് എനർജി സ്പെൻഡ് കുറയുകയും ചെയ്യുമ്പോൾ ഈ എക്സ്ട്രാ ഉള്ള കാർബോഹൈഡ്രേറ്റ്സ് ഈസ് കൺവേർട്ടഡ് ടു ഷുഗർ ആൻഡ് ഈ സ്റ്റോർഡ് സ്റ്റോർഡ് ആസ് ഫാറ്റ്. സോ വി ഹാവ് ടു ടേക്ക് ഫുഡ് റിച്ച് ഇൻ ഡയറ്ററി ഫൈബർ ആൻഡ് ആന്റി ഓക്സിഡൻറ്റ്, ആൻഡ് ദീസ് ഡയറ്ററി ഫൈബർ ആൻഡ് ആന്റി ഓക്സിഡൻറ്റ് കംസ് മെജോറിറ്റി ഫ്രം ദ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആൻഡ് സം ഫ്രം സം ഹൈ ക്വാളിറ്റി ഫാറ്റ്സ്. വി ഹാവ് ടു മേക്ക് ഷുവർ ദാറ്റ് വി ഈറ്റ് ഫ്രഷ് ആൻഡ് അൺപ്രോസസ്ഡ് ഫുഡ്. യു നോ വി ഹാവ് ടു ഈറ്റ് fresh foods or slow cooked or low cooked foods and avoid processed foods. Karena processed foods il adhigamayitte saltum sugarum undavan sadhyathu undu, and this both of this bring more issues to our human body. And we also have to avoid cooking at high temperature. We will come in the next slides why we have to avoid high temperature cooking, and to the maximum try to consume locally grown foods. And reduce red meat, trans fats. Red meat ennu parna chuvanna kalarilulla maamsangal, beef polella. Adu pole trans fat ennu parnale nammalkare vanaspathi dalda parle katti aayittirikkuna liquid fat ine use cheyana eluppathine solid fat aaki maatuna process il undavunnathana trans fats undagum. Anginulla trans fats avoid cheya. And other inflammation causing foods. Inflammation causing foods ennu parayumbo there is idinoru rendu abhiprayam undu. ഫോർ എക്സാമ്പിൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പാല്, മിൽക്ക് ഈസ് എ കംപ്ലീറ്റ് ഫുഡ് എന്ന് നമ്മൾ പറയും. അറ്റ് ദ സെയിം ടൈം മിൽക്ക് ക്യാൻ ഓൾസോ സ്റ്റഡീസ് സേ ദറ്റ് മിൽക്ക് സം കേസീൻ പ്രോട്ടീൻസ് ഇൻ മിൽക്ക് ക്യാൻ ഓൾസോ കോൺട്രിബ്യൂട്ട് ടു ഇൻഫ്ലമേഷൻ. നൗ വി ഹാവ് സീൻ ദ ഫുഡ് ഫോർ പ്ലേറ്റ്. ദിസ് ഫുഡ് ഫോർ പ്ലേറ്റ് കണ്ടെയ്ൻസ് ഇസ് എ ഹെൽത്ത് പ്ലേറ്റ് ദറ്റ് ഈസ് ബേസ്ഡ് ഓൺ ഫ്രഷ് വെയ്റ്റ് ഓഫ് ഫുഡ്. ഇതിനകത്ത് ഓരോരുത്തരും കാണിച്ചിരിക്കുന്ന 40%, 10% ഇതെല്ലാം ഫ്രഷ് വെയ്റ്റ് ബേസിസിലാണ്. ആൻഡ് വെൻ ഇറ്റ് ഇസ് കൺവേർട്ടഡ് ടു എനർജി ഇറ്റ് ഡെലിവേഴ്സ് അറൌണ്ട് 24% ഫ്രം പ്രോട്ടീൻ, 46% ഫ്രം ഫാറ്റ് ആൻഡ് 30% ഫ്രം ലോ ഗ്ലൈസിമിക് കാർബ്സ്. വി വിൽ കം ടു നോ വാട്ട് ഈസ് ലോ ഗ്ലൈസിമിക് കാർബ്സ് ലേറ്റർ. ഈ ഫുഡ് പ്ലേറ്റ് കാണിക്കുമ്പോൾ ഒരു ഫാക്ടർ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദിസ് വിൽ നോട്ട് സ്യൂട്ട് ഫോർ എവറി വൺ. ഇത് എല്ലാവർക്കും ഉള്ളൊരു കോമൺ പ്ലേറ്റ് അല്ല. നമ്മുടെ ജനറ്റിക്കും എപ്പിജനറ്റിക് ബാക്ക്ഗ്രൗണ്ട്സും, നമ്മൾ എവിടെ ജീവിക്കുന്നത്, നമ്മളുടെ ലെവൽ ഓഫ് ആക്ടിവിറ്റി, നമ്മുടെ ലെവൽ ഓഫ് സ്ട്രെസ്, അവർ ലൈഫ് സ്റ്റൈൽ, ഓൾ ദീസ് ഡിമാൻഡ് ഡിഫറെന്റ് ഫുഡ് കോമ്പോസിഷൻ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. ആൻഡ് യുനോ യു ഓ മീ, ഞാനോ നിങ്ങളോ, വി ഷുഡ് നോട്ട് ഈറ്റ് ദ സെയിം കോമ്പോസിഷൻ ഓഫ് ഫുഡ്സ്. ഇവിടെയാണ് ഒരു ഡയറ്റീഷ്യന്റെ റോള് വരുന്നത്, എസ്പെഷ്യലി ഇൻ കേസ് ഓഫ് പീപ്പിൾ സഫറിങ് വിത്ത് സം ക്രോണിക് ഡിസീസസ് ആൻഡ് ഓൾ. വി കനോട്ട് യുനോ ഗിവ് ഓൾ the food in this particular composition, so we have to be choosy based on what it should be. Tailor made, I will say it should be tailor made plate, should be tailor made, but give importance to fresh foods, fresh vegetables, low amount of protein from meat sources, but and include protein from lentils or other pulses, and opt for healthy oils instead of trans fat oils and rich oils. Now and every day to day basis ilum ee plate inde composition maaram even for a single individual, because nammude activity pattern, stress pattern and other elements of lifestyle will be varied. So idu there is two points. One is metabolic flexibility and psychological resilience. Metabolic flexibility nu parnale namukku kalikkuna food etra burn cheyanulla capacity namukkund. Nammal parayile chelathu chelarku dehikkilla, chela food kalikkuma chelarku ഗ്യാസ്, നെഞ്ചരിച്ചൽ ഗ്യാസ് വരുന്നു. ദിസ് ഈസ് അബൌട്ട് മെറ്റബോളിക് ഫ്ലെക്സിബിലിറ്റി. ഒരാൾക്ക് സ്യൂട്ട് ആവുന്നത് വേറെ ഒരാൾക്ക് സ്യൂട്ട് ആവണമെന്നില്ല. ആൻഡ് ഇറ്റ് ഈസ് എൻ ഇൻഡിക്കേറ്റർ ഓഫ് ദ ഹെൽത്ത് ഓഫ് ദ പേഴ്സൺ ആക്ച്വലി.
And someone who has developed metabolic flexibility can therefore handle a more variable diet and can burn fats effectively. ഇപ്പോൾ നമ്മൾ ഒരു കീറ്റോ ഡയറ്റിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡയറ്റിനോ നമ്മൾ ഇന്റർനെറ്റിൽ കണ്ടിട്ട് നമ്മൾ അതുപോലെ എടുത്ത ഇറ്റ് കൻ ഹാം അവർ സിസ്റ്റം ബിക്കോസ് വൺ പേഴ്സൺ ഹു ക്യാൻ ഡൈജസ്റ്റ് എ പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് ഫാറ്റ് ആൻഡ് ദ നെക്സ്റ്റ് പേഴ്സൺ വിൽ നോട്ട് ബി ഏബിൾ ടു ഡൈജസ്റ്റ് ദ സെയിം എമൗണ്ട് ഓഫ് ഫാറ്റ്. അത് അയാളുടെ സിസ്റ്റത്തിനെ തകർക്കും. ഫിസിയോളജിക്കൽ റിസൈലൻസ് എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ദ എബിലിറ്റി ടു റെസ്പോണ്ട് ആൻഡ് റീകവർ ഫ്രം എ സ്ട്രെസ്. ഫിസിയോളജിക്കൽ, മെറ്റബോളജിക്കൽ, അല്ലെ ഇമ്മ്യൂണോജിക്കൽ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ സ്ട്രെസ്സിൽ നിന്ന് റീകവർ ചെയ്യാനുള്ള റീകൂപ്പ് ചെയ്യാനുള്ള നമ്മുടെ ശക്തിയാണ് ഈ ഫിസിയോളജിക്കൽ റിസൈലൻസ് എന്ന് പറയുന്നത്. അതായത് പുറമേ രോഗമൊന്നും ഇല്ലാത്ത ഒരാള് ആളേക്കായും ചിലപ്പോ വേറൊരാൾക്ക് ഈ ഫിസിയോളജിക്കൽ റിസൈലൻസ് ഉണ്ടാവും. ഒരു അസുഖം വന്നാലും റീകൂപ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. സോ ഇതിനൊക്കെ അനുസരിച്ച് നമ്മുടെ പ്ലേറ്റ് മാറും. ദിസ് ഫുഡ് പ്ലേറ്റ് വിൽ ചേഞ്ച്. സോ ദർ ആർ ഫ്യൂ തിങ്സ് ദറ്റ് വി ഹാവ് ടു കീപ് ഇൻ മൈൻഡ് വൈൽ വി ലുക്ക് അറ്റ് ദിസ് ഫുഡ് പ്ലേറ്റ്. ഫസ്റ്റ് വൺ ഈസ് കൺസ്യൂം പ്ലെന്റി ഓഫ് ഫ്രഷ് raw and lightly cooked plant and fruit plant foods in a roughly, you know, vegetables and fruit in a roughly 4:1 ratio. Adayathu 4 part out of 4, 1/3 should be vegetables and only 2/3 should be vegetables and only 1/3 should be fruits. This is because of the especially nammana naattil ippa kittuna mango allengil chakkapalam. ഇത് വളരെ ഷുഗർ കണ്ടന്റ് കൂടിയിട്ടുള്ള, ഫ്രക്ടോസ് കണ്ടന്റ് കൂടിയിട്ടുള്ള ഫുഡാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ആക്റ്റീവ് പേഴ്സൺ അത് കഴിച്ചാൽ കിട്ടുന്ന ഗുണം ആയിരിക്കില്ല. അത്ര ആക്റ്റീവ് അല്ലാത്തൊരു പേഴ്സണ് ഇറ്റ് ക്യാൻ, യുനോ, മോർ ദാൻ എ ബിയോണ്ട് എ ലിമിറ്റ് ഇറ്റ് ക്യാൻ ബി പ്രോബ്ലമാറ്റിക്. സോ സ്റ്റഡീസ് ഹവ് ഷോൺ ദാറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് പ്രൊവൈഡ് ന്യൂട്രിയൻസ് ലൈക് ബീറ്റാ കരോട്ടീൻ, വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, ആൻഡ് ദീസ് തിങ്സ് ക്യാൻ ബൂസ്റ്റ് അവർ ഇമ്മ്യൂൺ ഫംഗ്ഷൻ. Immunity is very, very much well sorted for during this pandemic. So many of the vegetable foods and other plant based foods are also rich in antioxidant. Antioxidant ennu parna nammada sharirathile dahanam kondum nammada stress kondakku undavuna oru karyamana free radicals. Ee free radicals healthy aayittulla cells ne poi idikkumbo aa cells damaged aavana. Free radicals are very high energy particles. Adu poi avade ivide tatti nammada, adayad ഞാൻ മനസ്സിലാക്കാൻ എളുപ്പത്തിനാ പറയുന്നത്, ഈ ഫ്രീ റാഡിക്കൽസ് പോയി നമ്മുടെ സെൽ സിസ്റ്റത്തിനെയൊക്കെ പോയി അറ്റാക്ക് ചെയ്യുമ്പോഴാണ്, ഹൈ എനർജി ആണല്ലോ, പോയി ഇടിക്കുമ്പോൾ നമ്മുടെ സെൽസ് ഡിസ്റ്റർബ്ഡ് ആവും. ആൻഡ് ഇറ്റ് ക്യാൻ ലീഡ് ടു മെനി കൈൻഡ് ഓഫ് ഡിസീസസ് ലൈക്ക് ക്യാൻസർ, ഇങ്ങനെയുള്ള ഓട്ടോഇമ്മ്യൂൺ ഡിസീസസ് ഒക്കെ. അപ്പൊ ഈ ഫ്രീ റാഡിക്കൽസിനെ സ്കാൻ ചെയ്യാനുള്ള പ്രോപ്പർട്ടി, അതിനെ നള്ളിഫൈ ചെയ്യാനുള്ള പ്രോപ്പർട്ടിയാണ് ആന്റി ഓക്സിഡൻസിനുള്ളത്. ആൻഡ് നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാവും നമ്മൾ അൺവാണ്ടഡ് ഫുഡ്സ് ഒക്കെ കഴിക്കുമ്പോൾ. അതിനേക്ക് എലിമിനേറ്റ് ചെയ്യാനായിട്ട് ഈ ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് യൂസ് ചെയ്യും. ആൻഡ് ബീറ്റാ കരോട്ടീൻ, വൈറ്റമിൻ എയുടെ പ്രിക്കേഴ്സർ ആണ് ബീറ്റാ കരോട്ടീൻ. ഇറ്റ്സ് എ വെരി പവർഫുൾ ആന്റി ഓക്സിഡന്റ് ആൻഡ് ഇറ്റ് ക്യാൻ റെഡ്യൂസ് ഇൻഫ്ലമേഷൻ. ശരീരത്തിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷനുകളെ കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഇറ്റ് ക്യാൻ ബൂസ്റ്റ് അവർ ഇമ്മ്യൂൺ സിസ്റ്റം ആൻഡ് ഇറ്റ് വിൽ ഇൻക്രീസ് അവർ ഡിസീസ് ഫൈറ്റിംഗ് സെൽസ് ഇൻ അവർ ബോഡി. വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള, ഫോർ എക്സാമ്പിൾ, ഒന്ന് പെട്ടെന്ന് ഓർക്കാൻ എളുപ്പത്തിന് വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഓറഞ്ച് കളർ വരുന്ന കാരറ്റ് ഓർ പപ്പായ. ഓർ പപ്പായ ഈസ് വൺ ഓഫ് ദ ബെസ്റ്റ് ഫ്രൂട്ട്സ്. ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ എല്ലാ ഗ്രീൻ ലീഫി വെജിറ്റബിൾ, ഈവൻ നമ്മുടെ കറിവേപ്പില കളയരുത്. ഇറ്റ് ഈസ് എ റിച്ച് സോഴ്സ് ഓഫ് ഡയറ്ററി ഫൈബർ ആൻഡ് ബീറ്റാ കരോട്ടീൻ. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾക്ക് റെഡിലി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കുക തന്നെ വേണം ടു ഇംപ്രൂവ് അവർ ഇമ്മ്യൂണി സിസ്റ്റം ആൻഡ് ഓവറോൾ ഹെൽത്ത്. വൈറ്റമിൻ സി ആൻഡ് ഇ, ദേ ആർ ആന്റി ഓക്സിഡൻസ്. നമ്മളുടെ ചില ഫുഡ്സിൽ ദേ വിൽ ആഡ് വൈറ്റമിൻ സി ആൻഡ് വൈറ്റമിൻ ഇ, അസ്കോർബിക് ആസിഡ് ആൻഡ് ടോക്കോഫിറോൾ ആസ് ആന്റി ഓക്സിഡൻസ്. ആൻഡ് ദേ ഓൾസോ ഡിസ്ട്രോയ് ദ ഫ്രീ റാഡിക്കൽസ് ആൻഡ് ഇമ്മ്യൂൺ റെസ്പോൺസ് കൂട്ടും. ആൻഡ് നമ്മുടെ ഓറഞ്ചസ്, എല്ലാ സിട്രസ് ഫ്രൂട്ട്സ്, നാരങ്ങ, ഓറഞ്ച് തുടങ്ങിയ സിട്രസ് ഫ്രൂട്ട്സ്, മാംഗോ, പിന്നെ ക്യാബേജ്, ബ്രക്കോളി ആൻഡ് nuts, ചീര, ഇതെല്ലാം വൈറ്റമിൻ സി ഇ സോഴ്സുകളാണ്. ആൻഡ് വൈറ്റമിൻ ഡി ഈസ് ഓൾസോ വെരി ഇമ്പോർട്ടൻറ്റ്. Nowadays we are less going outside. So physical activity in the sun along with vitamin D rich foods will help us to reduce the risk of viral infections. And it reduces the risk of respiratory tract infection. We know that COVID-19 is affecting the respiratory system a lot. So vitamin D nutrition is very important in fighting this pandemic. And it fortified aayittulla cereals and milk and dairy products. Njan milk and dairy products nu parayumbam I would recommend yogurt alle thair curd aanu ettum kooda allengil paneer fresh cottage cheese idu rendu aanu enikku ettum kooda recommend cheyanullathu.
And zinc, another factor. Zinc is a mineral that keep the help the boosting of white blood cells. The white blood cells are yeah, nammalde ee invading aayittulla disease microbes ne fight cheyyunnathana white blood cells. And we have to minimize the consumption of highly processed foods and refined carbohydrate. Refined carbohydrate ne maida or example aanu refined carbohydrate ne. Adu pole maida kondu undakkunna ella productsum. Njan nammal palappol sadichittund nammal vayyatha aalukku കഴിക്കാൻ കൊടുക്കുന്നത് ബ്രെഡ് പക്ഷെ അത് വളരെ തെറ്റായ ഒരു കൺസെപ്റ്റ് ആണ് ബ്രെഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇറ്റ് ഈസ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് രണ്ടാമത്തെ കാര്യം വേറെ ന്യൂട്രിയൻസ് ഒന്നും അതിനകത്ത് ഇല്ല മൂന്നാമത്തെ കാര്യം ഈ ബ്രെഡ് ഡോവിനെ ബ്രെഡ് നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആക്കാൻ ആഡ് ചെയ്യുന്ന ഡോ ഇംപ്രൂവേഴ്സ് അതിൻ്റെ അതർ കെമിക്കൽസ് ഉണ്ട് ഇറ്റ് ഈസ് വെരി ഹാംഫുൾ ടു യുവർ ബോഡി സോ പ്ലീസ് അവോയ്ഡ് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞതേയുള്ളൂ പ്ലീസ് അവോയ്ഡ് ഗിവിംഗ് ബ്രെഡ് ടു എ സിക്ക് പേഴ്സൺ സോ അവോയ്ഡ് ഹൈലി പ്രോസസ്ഡ് ആൻഡ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് And avoid high temperature cooking method. ഈ സ്ലൈഡിന്റെ റൈറ്റ് സൈഡ് കോർണറിൽ കാണിക്കുന്നത് ഒരു പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കുമ്പോൾ അതായത് ഹൈ ടെമ്പറേച്ചർ ഓയിലുള്ള ഡീപ് ഫ്രൈയിങ് ചെയ്യുമ്പോൾ എന്തൊക്കെ തരം കെമിക്കൽ കോമ്പൗണ്ട്സ് ആണ് ഉണ്ടാകുന്നതാണ് ആൻഡ് ഓൾ ദീസ് കോമ്പൗണ്ട്സ് ഈസ് ഗോയിങ് ടു അവർ ബോഡി അതുകൊണ്ടാണ് അവോയ്ഡ് ഹൈ ടെമ്പറേച്ചർ കുക്കിംഗ് നമ്മളിപ്പോൾ കോക്കനട്ട് ഓയിൽ എടുത്തു വി വിൽ കം ടു ദ കോക്കനട്ട് ഓയിൽ ബട്ട് ഇൻ ജനറൽ ഐ വിൽ സേ ഓയിൽ അല്ല മോശം പലപ്പോഴും ഈ ഓയിൽ വെൻ വി ട്രീറ്റ് ഇറ്റ് വിത്ത് ഹൈ ടെമ്പറേച്ചർ ദാറ്റ്സ് വെയർ പ്രോബ്ലം സ്റ്റാർട്ട് സോ നെവർ ഹീറ്റ് ഓയിൽ ആൻഡ് മോസ്റ്റ് ഓഫ് ദ ടൈം വി ക്യാൻ സീ വെൻ വി നമ്മൾ വീട്ടിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കടുക് വറ എന്നൊരു പരിപാടിയുണ്ട് അപ്പൊ ഫസ്റ്റ് തന്നെ ഈ എണ്ണ ഒഴിച്ച് എണ്ണ പുകഞ്ഞു തുടങ്ങുമ്പോഴാണ് കടുകുന്നത് ഓയിൽ റീച്ചിങ് ഇറ്റ് സ്മോക്കിംഗ് പോയിന്റ് അതാണ് സംഭവിക്കുന്നത് സ്മോക്കിംഗ് പോയിന്റിൽ എത്തുമ്പോൾ ഓയിൽ പുകഞ്ഞു തുടങ്ങുന്നത് ആൻഡ് ദർ സ്റ്റാർട്ട്സ് you know adding poison to our food adana avade thodangana nammal vesham undakkanayitte foodine magare nammal undakkuna vesham irikkum so avoid overheating of oil and healthy fats nammal include kiya nammalku ippa nammade naatile namak ettom pettana available aayittla healthy fat rendennam nallenna adayide ellenna and coconut oil aanu coconut oil nedre kore adhigam controversies okke vannittundengilum new researches are proving that coconut oil is not bad and in fact when we have a plant that is origin of the species is in the region I believe that that is the best suited for the people in that place so this is showing how important it is to eat a varied different kind of fruits and vegetable we say you know eat a rainbow nu parnal we should purposefully try to include all different rainbow in a plate nu parayam adayith pala color lulla vegetables and fruits edukanam ee oro colorum for example red color of the tomato is from lycopene angane orange color is from beta carotene allengil pacha color is from chlorophyll and all these have different properties inside our human body And we have to keep in mind that protein is very important for our immune system. During this pandemic, if we have to improve our immune system, we have to include healthy protein in our diet. You know, protein power our body's T-cell. T-cell ennu parnjal are the agents that go out and attack the opportunistic invaders. Adayith ee invade cheythu varuna virus allengi bacteria ne attack cheyna bloodstream like keri varuna ee virus ne attack cheyna aalkaraanu T-cells. ഈ ടി സെൽസിനെ പവർ ചെയ്യാൻ ഉണ്ടാക്കാനായിട്ട് ഈ പ്രോട്ടീൻസ് ഹെൽപ്പ് ചെയ്യും ആൻഡ് നമ്മൾ അഡിക്വേറ്റ് പ്രോട്ടീൻ എടുത്തില്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ റിയാക്ഷൻസ് വളരെ സ്ലോ ആയിരിക്കും നമുക്കറിയാം ഒരു ഒരു പുറത്തുനിന്നുള്ള ഒരു ഒരു വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ ശരീരത്തിൽ കയറി എത്ര പെട്ടെന്ന് നമുക്ക് അത് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അതിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നോ അവിടെയാണ് നമ്മുടെ സക്സസ് ഇരിക്കുന്നത് And we have to indulge ourselves in low glycemic grains. Carbohydrates nammal edukkumbam namak arayam white rice allengil adu pole ulla bhakshanangal even wheat they are having higher glycemic index. Low glycemic index aayittulla sadhanangal nu parna millettukal aanu ragi thina kuvarag thodangiya millettukal namak kittuvallo adana low glycemic index aayittulla and one major factor is that നമ്മളുടെ ഈ ഓരോ നമ്മൾ എന്നും ഒരേ ഫുഡ് കഴിക്കരുതെന്ന് പറയും വി ഹാവ് ടു യുനോ നമുക്ക് ഇങ്ങനെ മാറി മാറി കഴിക്കണം അപ്പോ വാട്ട് ഇറ്റ് വിൽ എഫക്ട് ഈസ് ദാറ്റ് ഈ ഓരോ മില്ലറ്റിലും ഓരോ ഗ്രെയിനിലുമുള്ള ഡയറ്ററി ഫൈബറിന്റെ കണ്ടന്റ് കോമ്പോസിഷൻ വേറെയാണ്
അതുകൊണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ഫുഡ്സിൽ നമ്മൾ ഇൻഡൾജ് ചെയ്യുമ്പോൾ ഇറ്റ് വിൽ ഹെൽപ്പ് അസ് ടു ഹാവ് എ വെരി ഡൈവേഴ്സ് മൈക്രോബയോട്ട ഇൻ അവർ ടമ്മി ഇൻ അവർ സ്റ്റമക്ക് സോ ഗോ ഫോർ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഫുഡ്സ് ലൈക്ക് മില്ലറ്റ്സ് ഓട്സ് റൈ ബാർലി കിനവ ഓർ ചീരട വിത്ത് അല്ലെങ്കിൽ വെൻ യു ടേക്ക് റൈസ് മേക്ക് ഷുവർ ദാറ്റ് യു ടേക്ക് റൈസ് വിത്ത് ബ്രാൻ തവിട് കളയാത്ത അരി കഴിക്കാൻ ശ്രദ്ധിക്കണം ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫുഡുകളാണ് വൈറ്റ് റൈസും ബ്രെഡും സോ അവോയ്ഡ് and we also have to another thing that we are blessed with is the herbs and spices that we have in our place and they have very highly bioactive components and active ingredients that are highly antimicrobial and we'll come to that data and another is probiotic and prebiotic foods nammade probiotic there are foods that contain live microorganism in the food and these are called probiotic food and prebiotic food എന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്ക് അറിയാം നമ്മുടെ ഇൻഡസ്റ്റൈനിൽ ദേർ ആർ ഓൾറെഡി വേരിയഡ് സ്പീഷീസ് ഓഫ് മൈക്രോബയോട്ട അവൈലബിൾ ഇവർക്ക് ഉള്ള ഫുഡ് അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള കാർബോഹൈഡ്രേറ്റ്സിലെ സ്റ്റാർച്ച് അല്ലെങ്കിൽ പ്രോട്ടീൻസ് അല്ലെങ്കിൽ ഫാറ്റ്സ് ഇതിലൊക്കെ അപ്പുറം എളുപ്പം ദഹിക്കുന്ന ഷുഗർ ഒക്കെ ബോഡിയിലേക്ക് ആദ്യം അബ്സോർബ് ചെയ്തിട്ട് ദർ ഈസ് സംതിങ് റിമൈനിങ് ദാറ്റ് ഈസ് ഡയറ്ററി ഫൈബർ ഈ ഡയറ്ററി ഫൈബർ നമ്മുടെ ശരീരത്തിലെ സ്മോൾ ഇൻഡസ്റ്റൈനിലുള്ള എൻസൈംസിനെ ദഹിപ്പിക്കാൻ പറ്റില്ല സോ ദിസ് ഡയറ്ററി ഫൈബർ വിൽ ഗോ ടു ദ ലാർജ് ഇൻഡസ്റ്റൈൻ ലാർജ് ഇൻഡസ്റ്റൈനിൽ ആരുണ്ട് ലാർജ് ഇൻഡസ്റ്റൈനിൽ ദർ ഈസ് എ വേരിയഡ് സ്പീഷീസ് ഓഫ് മൈക്രോബയോട്ട അവൈലബിൾ റൈറ്റ് ഫ്രം ദ ബർത്ത് അപ്പം ഈ മൈക്രോബയോട്ടയ്ക്ക് ദഹിപ്പിക്കാൻ പാർഷ്യലി ദഹിപ്പിക്കാൻ പറ്റും സം ഓഫ് ദ ഡയറ്ററി ഫൈബറിനെ അങ്ങനെ ദഹിപ്പിക്കുന്ന ഡയറ്ററി ഫൈബറിൽ കൊണ്ട് എന്തുണ്ടാവും വെൻ ദീസ് മൈക്രോബ്സ് ആക്ട് ഓൺ ദ ഡയറ്ററി ഫൈബർ ഇൻ അവർ ഫുഡ് ദർ ഇസ് എ കോമ്പൗണ്ട് കോൾഡ് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് SFCA ആ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് ഉണ്ടാവുമ്പോൾ ഇത് ഡയറക്ട്ലി അബ്സോർബ് ബൈ ദ ബോഡി ഒന്ന് രണ്ട് സം ഓഫ് ദ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് വിൽ ആക്ട് ആസ് ഹോർമോൺസ് പ്രിക്കേഴ്സർ ഫോർ ഹോർമോൺസ് ആൻഡ് പ്രിക്കേഴ്സർ ഫോർ ബെയിൻ ഫംഗ്ഷൻ സം ഓഫ് ദ ഫീലിംഗ് ഗുഡ് ഹോർമോൺസ് വിൽ ബി പ്രൊഡ്യൂസ് ഫ്രം ദിസ് സോ ദാറ്റ് ഈസ് വൈ വി സേ ദാറ്റ് യു നോ അവർ ഇൻഡസ്റ്റൈനൽ മൈക്രോബ്സ് ഹാവ് എ റോൾ ഇൻ കൺട്രോളിങ് അവർ മൂഡ് സ്വിങ്സ് ഓർ കൺട്രോളിങ് അവർ തോട്ട് പ്രോസസ് ഈവൻ So in effect, what we eat will also control our well-being, psychological well-being. So how we can tackle the healthy, tackle a healthy and sustainable diet in this pandemic? നമ്മുടെ സെനാരിയോയിൽ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ നാട്ടിലെ സെനാരിയോയിൽ നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ടാക്കിൾ ചെയ്യേണ്ടത് നമ്മൾ ട്രഡീഷണൽ ഫുഡ്സ് ആണ് ഇപ്പൊ നമുക്കറിയാം വി കാൻ ഗോ ഔട്ട് നമുക്ക് എപ്പോഴും വീട്ടിന് പുറത്തിറങ്ങി ഫുഡ് വാങ്ങാൻ പറ്റില്ല അപ്പോ നമ്മളുടെ ബെസ്റ്റ് നമുക്ക് ഏറ്റവും സൂട്ട് ചെയ്യുന്ന ഫുഡ് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഫുഡാണ് നമ്മളുടെ ചുറ്റും കാണുന്ന ഫുഡ് അത് റിന്യൂവബിളും ആണ് കാരണം നമ്മൾ ഈ ഇപ്പൊ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ഫുഡ് എല്ലാം നിങ്ങൾക്ക് വളരെ പരിചിതമാണെന്ന് ഞാൻ വിചാരിക്കട്ടെ കൊടിത്തൂവ സാമ്പാർ ചീര കുടകൻ എന്ന് വിളിക്കുന്ന കുടകൻ മഷിത്തണ്ട് തഴുതാമ പൊൻ ഇങ്ങനെയുള്ള ഈ നമ്മുടെ ചുറ്റും പുറം മണ്ണിൽ കാണുന്ന ഈ ലീവ്സ് ആർ വെരി ന്യൂട്രീഷ്യസ് വെരി വാല്യുബിൾ നമ്മളത് എത്ര പറിച്ചെടുത്താലും ഒരു മഴ കഴിഞ്ഞാൽ നെക്സ്റ്റ് സീസൺ വരുമ്പോഴത്തേക്കും അത് പിന്നെയും പടർന്നിട്ടുണ്ടാവും സോ ദീസ് ആർ ദ ബെസ്റ്റ് ഫുഡ്സ് നൗ അപ്പോൾ നമുക്ക് ഫുഡ് വാങ്ങാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകേണ്ട വി ക്യാൻ അവോയ്ഡ് കോണ്ടാക്ട് ആൻഡ് വി ആർ സേവിങ് ആർ സെൽഫ് ആൻഡ് ഓൾസോ അവർ സൊസൈറ്റി സോ ആൻഡ് വെൻ വി കൺസ്യൂം ദീസ് ഫുഡ്സ് വേസ്റ്റേജ് വളരെ കുറവാണ് ബിക്കോസ് വി ക്യാൻ യൂസ് ഇൻ മോസ്റ്റ് ഓഫ് ദ കേസസ് അതിന്റെ തണ്ടും ഇലയും പൂവും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം And this is very good for tummy. Yan netra parne vale always try to diversify your diet and this will improve your digestive system and this will improve the microbial load and diversity in your food. Microbial load koodumba endha gunam inflammatory adayith nammada small intestinal adhesinal inflammatory response varum intestine epithelium aa inflammatory response korakkan avada healthy bacteria undengi sadhikkum ആൻഡ് ഇത് ഞാൻ പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ മെൻഷൻ ചെയ്യട്ടെ സ്ഥിരമായിട്ട് നമ്മൾ ഈ വെജിറ്റബിൾസ് നല്ലോണം കഴിച്ച് ശീലിക്കാത്തവരാണെങ്കിൽ ഡോണ്ട് ഗോ ഓൾ ഓൺ എ സഡൻ ഫോർ എ ഹ്യൂജ് ഇൻടേക്ക് പതുക്കെ പതുക്കെ കഴിക്കണം ബിക്കോസ് നിങ്ങൾ സ്ഥിരമായിട്ട് പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റ്സും ഒക്കെ കഴിച്ചു വരുമ്പോൾ അവിടെ ബാക്ടീരിയയുടെ ഡൈവേഴ്സ് പോപ്പുലേഷൻ കുറവാണ് അപ്പൊ പെട്ടെന്ന് നമ്മൾ ഒറ്റയടിക്ക് കുറെ ഫൈബർ ഓൾ ഓൺ എ സഡൻ വൺ ഡേ എടുത്താൽ സ്റ്റൊമക് വിൽ നോട്ട് ബി ഏബിൾ ടു ഹാൻഡിൽ ഇറ്റ് So start with a small portion and increase. And always, നമ്മളുടെ ഈ പ്രായത്തിൽ നിങ്ങൾ കോളേജ് സ്റ്റുഡൻസ് നമ്മളുടെ ഈ പ്രായത്തിൽ വി ക്യാൻ
efficiently utilize our time to plant one of few seeds of whatever available or anjara payarum with or kumbalathinte with okka ittu kanyale it will give us food every week we can have or anju payarinte chedi undengil every week we can harvest payar for our daily homely use. And now we come to coconut oil, which had many controversies. As we know, many people have said that coconut oil is the one thing that is responsible for the cardiovascular disease or whatever, obesity. Pakshe, recent studies are proving that no, it is not that bad. And actually, in my opinion, and from what I have read, coconut oil is the best one suited for us. It is high in very high in saturated fatty acids. Adana idinde ettam velli peridosham undayathathu coconut oil la 80 to 90% saturated fatty acid aanu nallayirunnu oru peridosham. Pakshe ee saturated acid inde 50% lauric acid aanu. Lauric acid kaanuna vera oru kaaryam thanna mother's milk il mathramaanu pinna lauric acid kaanunathu. Vera oru oil ilum lauric acid illa. And you know it has a very different fatty acid profile compared to all other oils. And because of this lauric acid, it makes coconut oil very unique. And itre adhigam saturated fatty acid ulladondu thanne it exhibits high resistant oxidative reaction. Namukaraya nammal ippo poduve paranju kekkuna ethu nalla oil aanu olive oil nu parayum. Pakshe olive oil is highly prone to oxidative reaction. Nammal korchu dosam olive oil vechukkanja adinu oru rancid smell, oru madri petroleum smell varunna kaanam. Pakshe coconut oil athra pettana kanachu povilla. ഞാൻ ഉദ്ദേശിച്ച ഓക്സിഡേറ്റീവ് റാൻസിഡിറ്റി ആണ്. അതായത് നനഞ്ഞ കൈയോ നനഞ്ഞ സ്പൂണോ ഒക്കെ എണ്ണയിൽ ഇട്ടിട്ട് റാൻസിഡ് ആവുന്ന ഹൈഡ്രോളിറ്റിക് റാൻസിഡിറ്റി അല്ല, ഓക്സിഡേറ്റീവ് റാൻസിഡിറ്റി. ആൻഡ് ദിസ് പ്രോപ്പർട്ടി മേക്സ് ഇറ്റ് സ്യൂട്ടബിൾ ഫോർ യൂസ് ഇൻ ഡിഫറെന്റ് പ്രൊഡക്ട്സ് ഇൻക്ലൂഡിംഗ് ബേക്കറി അല്ലെങ്കിൽ ഫ്രൈഡ് ആൻഡ് കൺഫെക്ഷണറീസിനൊക്കെ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനുള്ള പ്രോപ്പർട്ടിയാണ് അതിനെ സഹായിക്കുന്നത്. ആൻഡ് ഇറ്റ് ഈസ് വെരി ഹീറ്റ് സ്റ്റേബിൾ, ഒരു പരിധി വരെ ഹീറ്റ് സ്റ്റേബിൾ ആണ്. ഡോണ്ട് ഹീറ്റ് ഇറ്റ് അറ്റ് വെരി ഹൈ ടെമ്പറേച്ചർ, ബട്ട് ഇറ്റ് ഈസ് മോഡറേറ്റ്ലി ഹീറ്റ് സ്റ്റേബിൾ. And it's suitable for cooking. And in coconut oil, it is suitable for to use in as such raw in salads, and also it can be used in cooking. But what I advise is that nammada naatil pandu undirunna system undirunnu ee kadugu vara illa nammal aadime nammal veru nammal traditional foods kaanumba arayam food cook cheyadindre meella thee anachayina shesham maatram coconut oil olikkunna system namukku undirunnu. That is the best system that we should follow. And ഈ കോക്കനട്ട് ഓയിലിൽ ഈ ഫാറ്റിനെ കൂടാതെ ദർ ആർ അതർ ന്യൂട്രിയൻസ് ലൈക്ക് കരോട്ടിനോയിഡ്സ്, വൈറ്റമിൻ ഇ, പൊട്ടാസ്യം, ഫിനോളിക്സ്, പോളിഫിനോൾസ്, ആന്റിഓക്സിഡൻസ്, ആൻഡ് ദേ ഓൾ ഹാവ് വേരിയസ് ഹെൽത്ത് ബെനിഫിറ്റ്. ആൻഡ് കോക്കനട്ട് ഓയിലിന് വേറൊരു പ്രത്യേകത, ഇറ്റ് ഈസ് ഈസിലി അബ്സോർബ്ഡ് ആണ്. നമ്മുടെ ശരീരത്തിലേക്ക് കോക്കനട്ട് ഓയിൽ നമ്മൾ കഴിച്ചാൽ മറ്റ് ഓയിലുകൾ പോലെയല്ല കോക്കനട്ട് ഓയിൽ പ്രോസസ് ചെയ്യുന്നത്. So majority of the ingested lauric acid, 50% lauric acid aanallo, ee lauric acid is transported to liver where it is directly converted into energy or other metabolites. Ennittu this is being utilized by extra hepatic tissues. നേരിട്ട് ഹാർട്ടിന്റെയും ബ്രെയിനിന്റെയും ഒക്കെ എനർജി ഫംഗ്ഷന് വേണ്ടിയാണ് ഇത് ചെലവാകുന്നത്. അതായത് കോക്കനട്ട് ഓയിൽ കഴിച്ചുകൊണ്ട് നമ്മുടെ അഡിപ്പോസ് ടിഷ്യൂയിൽ അത് പോയി അബ്സോർബ് ചെയ്ത് ഫാറ്റ് ഡെപ്പോസിഷനോ അല്ലെങ്കിൽ ഒബിസിറ്റിക്കോ കാരണമാകുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഇമ്പോർട്ടൻസ്. പിന്നെ മറ്റ് ഓയിലുകളിൽ 9 kcal ആണ് എനർജി വാല്യൂ. കോക്കനട്ട് ഓയിൽ അത് കുറച്ച് കുറവാണ്, 8.3 ഉള്ളൂ. ഇറ്റ് ഈസ് ഈസിലി ഡൈജസ്റ്റഡ്, ഓക്സിഡൈസ്ഡ് ഫാസ്റ്റ് ആൻഡ് അബ്സോർബ്ഡ് ഫാസ്റ്റ്. ആൻഡ് സത്യത്തിൽ ഈ ഓയിൽ റിച്ച് ഇൻ ലോറിക് ആസിഡ് റെഡ്യൂസ് ദ ടോട്ടൽ കൊളസ്ട്രോൾ. സോ പിന്നെ കോക്കനട്ട് ഓയിൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ആക്ച്വലി കൂടുന്നത് ഹൈ ഡെൻസിറ്റി ലിപോ പ്രോട്ടീൻസ് ആണ്, എച്ച് ഡി എൽ ആണ് കൂടുന്നത്. പക്ഷേ നമുക്കറിയാം ദിസ് എച്ച് ഡി എൽ ഈസ് ഗുഡ് ഫോർ അവർ ഹെൽത്ത്. വാട്ട് ഈസ് ബാഡ് ഫോർ അവർ ഹെൽത്ത് ഈസ് എൽ ഡി എൽ ആൻഡ് വെരി ലോ ഡെൻസിറ്റി വി എൽ ഡി എൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കോക്കനട്ട് ഓയിൽ കഴിക്കുമ്പോൾ വി ആർ നെവർ ഈറ്റിംഗ് കോക്കനട്ട് ഓയിൽ അലോൺ. നമുക്കത് ഫുഡിൽ ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ എല്ലാ ഫുഡിലും കോക്കനട്ട് ഓയിലിനേക്കായി തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കോക്കനട്ട് ആസ് സച്ച് കേർണൽ. തേങ്ങ അരച്ചും തേങ്ങ പിഴിഞ്ഞും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾക്കുള്ള ബെറ്റർ എഡ്ജ് ഞാൻ പറയും. ബിക്കോസ് കോക്കനട്ട് ആസ് സച്ച് കോക്കനട്ട് കേർണൽ ഈസ് വെരി ഹൈ ഇൻ ഡയറ്ററി ഫൈബർ. ആൻഡ് ഇൻ എ സ്റ്റഡി ദേ ഹാവ് സീൻ ദ നമ്പർ ഓഫ് ദ എമൗണ്ട് ഓഫ് കോക്കനട്ട്സ് ഓർ കോക്കനട്ട് കേർണൽ കൺസ്യൂംഡ് ഇസ് നെഗറ്റീവ്ലി കോറിലേറ്റഡ് ടു കലോറീസ് ഇൻടേക്ക്. അതായത് നമ്മൾ തേങ്ങ കൂടുതൽ കഴിക്കുന്നവരും നമ്മുടെ ടോട്ടൽ കലോറി ഇൻടേക്ക് കുറയാണ്. അതായത് സത്യം പറഞ്ഞാൽ ആരോഗ്യമുള്ള ഒരാൾക്ക് ഒരു അരമുറി തേങ്ങയെ കൂടുതൽ ഒറ്റ ഇരിപ്പിന് കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല. അത് അത്ര റിച്ച് ആണ് ഡയറ്ററി ഫൈബറിലെല്ലാം.
So and coconut calories from coconut kernel ee coconut kernel kadikkunnond if there is two group of people who have consumed coconut kernel and who have not consumed coconut kernel ee thenga kadikkunnavarude avare lipid profile eduthu nokki kanyale thenga kadichathukondu thengada ee kernel thenga kadichathukondu avare lipid profile moshavunnilla adayathu cholesterol koodunnilla so that means consuming or using coconut along with coconut oil is very good for our health and namakare nammada foods nokke raavale thottu vaigunneram varayulla allege raatri varayulla food il coconut kernel has a very important role and coconut helps in improving obesity and improves thyroid function namakadiyam ee aduthe nammada keralathile thyroid related aayittulla rogangal valare koodalayirunnu appo people were looking into problems like salt intake inde prashna ano nokke pashe enik from a scientific point of view I could assume that the threats of coconut oil ne kurichu ketu people reduce the use of coconut oil and that can be a reason why thyroid function have gone bad in our place another ettum nalla enna thaniyana gingerly oil karanam gingerly oil inathu rendu pradhanapetta antioxidants undu sesamol and sesaminol and these have powerful health effects on our body and they help fight toxins in the body and they reduce cell damage caused by free radicals as they are antioxidant they reduce the cell damage caused by free radicals and ginger oil is a great anti-inflammatory agent which means it can help with things like joint problem and even toothache joint problem namakaraya nammada pala marunnagalum enna ellan nallennelana rendu raavile enna vaayi kondittu oru pulling oil pulling nu vanna oru parivadi undu adayathu alpam nallenna vaayil kondittu kulkuliyina idu ee because this is because of the anti inflammatory effect nammada gummilulla infection okka maatanaayittu ee oil pulling using ginger oil or nallenna upagaarapadum and ginger oil also contain omega 6 fatty acids these are type of polyunsaturated fats and they can help with heart disease prevention of cardiovascular diseases and other things and oils ne kurichu parayam nammal arayanda oru kaaryam undu irrespective of the type of oil ultimately the amount of oil matters because oil engane poyalum 8 to 9 kilocalories of energy undu so we have to control on our oil use important point is control the use of oil and avoid use of heating the oil beyond a limit idu rendu aanu important factors and namukku nammada naadu thanne spices inde oru kalavarayaan namukkulla athrayum herbs and spices valarunna oru sthalam logathe evadiyum kaanilla ennu enikku thonna because when I interact with students from different nationalities nammal kandittulla athrayum spices allengil herbs allengil medicinal plants correct lively ayittu grow cheyyunna kaanunna kuttikal koravaanu so we are blessed with so many spices so ippo ee pandemic il what we have to do is that we have to utilize the amount of plants that we have in and around our place and try to grow ippo ivada kaanichirikkunna panikoorka valare eluppana oru panikoorkayude thandinte oru attam kittiyal adu mannilottu vecha pettanu padarnu pidikkunna saanamaanu tulasi nammude ellarum thanne veettullana adupole the spices like ginger cinnamon turmeric nutmeg clove black pepper all these listed properties antiviral ana anti inflammatory ana they are anti all kind of antimicrobial activities and antipyretic panikoorka is a best example of being antipyretic and most of them are expectorants mana nammada agathu kabakettundengi adine porandallan ulla kalivu ee tippali ginger black pepper idakke expectorants aanu adhole manjal thodangiya manjal mathramalla ee kaanuna ella spices they can boost our immunity manjalile curcumin nu parayna oru active ingredient is very good for boosting our immunity pinne mottathil ee ella spicesile bioactive components will increase our metabolism limonene cineol eugenol clovilulla eugenol idellam nammada mottathilulla metabolism improve cheyyum mottathilulla metabolism improve cheyumbulana better food nutrient absorption from food nadakkunnu mottathilulla metabolism improve cheyidanaana nammada basal metabolic rate koodunnathum adu pole thanne
അതുകൊണ്ട് തന്നെ ബേസൽ മെറ്റബോളിക് റേറ്റ് കൂടുമ്പോൾ തന്നെ നമ്മളുടെ ഒബീസിറ്റിക്കുള്ള ചാൻസ് കുറയുകയും ചെയ്യുന്നത്. ആൻഡ് യു ഓൾ ഷുഡ് ട്രൈ പുട്ടിങ് ഇഫ് യു ഹാവ് നോട്ട് ട്രൈഡ് ദിസ് ട്രൈ പുട്ടിങ് ദിസ് പനിക്കൂർക്ക കോളിയസ് ഇൻ യുവർ ടീ. ആൻഡ് നമ്മൾ പനിക്കൂർക്ക ഇട്ട് ചായ തിളപ്പിച്ച് കഴിഞ്ഞാൽ കുടിക്കുന്നവർക്ക് ഇത് എന്താന്ന് മനസ്സിലാവില്ല, ബട്ട് ഇറ്റ് ബി വെരി ടേസ്റ്റി ആൻഡ് വെരി ന്യൂട്രീഷ്യസ്. സോ വെനെവർ യു ബോയിൽ വാട്ടർ ഫോർ ഡ്രിങ്കിങ് ഓർ മേക്ക് ടീ, ആഡ് ദീസ് ഹെർബ്സ് ആൻഡ് സ്പൈസസ് നല്ലോണം ആഡ് ചെയ്ത് കഴിക്കാൻ. ദിസ് വിൽ ഹെൽപ്പ് ടു ബൂസ്റ്റ് അവർ ഇമ്മ്യൂണിറ്റി. ആൻഡ് നമ്മൾ ഇമ്മ്യൂണിറ്റിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാന്റ് ബേസ്ഡ് ഫുഡ്സ് നമ്മൾ ഒരു ദിവസം കഴിച്ചുകൊണ്ടോ ഒരാഴ്ച കഴിച്ചുകൊണ്ടോ അല്ല ഇമ്മ്യൂണിറ്റി കൂടുന്നത്. ബട്ട് വി ഹാവ് ടു മേക്ക് ഇറ്റ് അവർ ലൈഫ് സ്റ്റൈൽ. ഒരു 3 മന്ത്സ് 4 മന്ത്സ് എങ്കിലും പോയാലേ ഇത് നമ്മുടെ റിസൾട്ടിൽ കാണുള്ളൂ. സോ മേക്ക് ഇറ്റ് എ ലൈഫ് സ്റ്റൈൽ. And these are the major probiotic and prebiotic foods. So probiotic foods are that contain bacteria. നമ്മുടെ നാട്ടിലുള്ള പനീർ തൈര് ഇഡ്ലി ആൻഡ് അപ്പം. ഇപ്പൊ ഞാൻ ഇതിനകത്ത് ദോശ കാണിച്ചിട്ടില്ല. ഇവൻ ദോ വി ക്യാൻ സേ ദാറ്റ് ദോശ ഈസ് എ പ്രോബയോട്ടിക് ഫുഡ്, ദ പ്രോബ്ലം ഈസ് ദാറ്റ് വി ഹീപ് ദോശ ആസ് എ വെരി തിൻ ലെയർ വിത്ത് ലോട്ട് ഓഫ് ഓയിൽ അറ്റ് എ ഹൈ ടെമ്പറേച്ചർ ടു ഗെറ്റ് എ ക്രിസ്പി ദോശ. By that time, all bacteria or whatever beneficial organism in that might die. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ദോശ കാണിക്കാത്തത്. So try to, you know, use cooking processes that won't affect our food. Like even fish ആണെങ്കിൽ പോലും high temperature oil ഫ്രൈ ചെയ്തെടുത്ത ഫിഷ് കഴിച്ചുകൊണ്ട് വി ഡോണ്ട് ഹാവ് എനി ബെനിഫിഷ്യൽ ഇഫക്ട്. സോ ട്രൈ ലോ ടെമ്പറേച്ചർ കുക്കിംഗ് ആൻഡ് സ്റ്റീമിംഗ് ആൻഡ് സച്ച് കൈൻഡ് ഓഫ് തിങ്. സ്റ്റീംഡ് ഫുഡ് ഇസ് ദ ബെസ്റ്റ് ഫോർ അസ്. And prebiotic food, vegetables, legumes, nuts, and fruits, all they have prebiotic foods. And these prebiotic foods, why they are prebiotic? Because they have dietary fiber in them. And this dietary fiber will act as a food for the microbes in our tummy. So we should learn to appreciate the bacterial world within us. You know, the more unhealthy fats we consume, our shasam would chattu. And judicial use of antibiotics, when a doctor prescribes an antibiotic, make sure, ask him or tell him or ensure that he prescribes because you need it very much. Because sometimes because of peer pressure, namak chennittu hospitali chennittu oru marudum tharada viduvaanengil nammal parayum a doctor moshaanu. So adukondu antibiotic kurikkuna sambhavam undu, pakshe adalla namalku athyavashyamengil maatram. We should give the freedom for the doctor to decide. Now doctor parayana poittu rendu dosam nokkitte varu nu parnjal anusarikka. So judicial use of antibiotic, avashyamundengil mathram antibiotic use cheya, because antibiotic, the name says antibiotic, all biota will be destroyed. And most of the antibiotic that we consume are broad spectrum antibiotics. Agathulla sagaladum thootu odichu povu, pinne it's very difficult to regain our bacterial diversity in our tummy. Pinne nammalde food habits will decide. ഈ ബാക്ടീരിയയുടെ പോപ്പുലേഷൻ ഡ്വിൻഡിൽ ചെയ്യുമ്പോൾ ഇറ്റ് ക്യാൻ ലീഡ് ടു സ്ട്രെസ് ആൻഡ് ഒബീസിറ്റി, ബിക്കോസ് ആസ് ഹവ് എക്സ്പ്ലെയിൻഡ് ഏർലിയർ, ദ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് പ്രൊഡ്യൂസ് ബൈ ദീസ് ബാക്ടീരിയ കൻ ഇൻഫ്ലുവൻസ് ദ സ്ട്രെസ് ഹോർമോൺസ് ആൻഡ് ഇറ്റ് ക്യാൻ ഓൾസോ ലീഡ് ടു ഒബീസിറ്റി. ദർ ആർ സ്റ്റഡീസ് ഷോയിങ് ദാറ്റ് വെൻ യു ഹാവ് എ വെരി സ്പാർസ് ഡൈവേഴ്സിറ്റി ഓഫ് മൈക്രോബയോട്ട ഇൻ യുവർ സ്റ്റൊമക് ഇന്റസ്റ്റൈനൽ എപ്പിത്തീലിയം, വേറെ ഒന്നും വേണ്ട, സെയിം ഫുഡ് കഴിക്കുന്ന രണ്ടുപേര് സെയിം ഫുഡ് കഴിക്കുകയാണ്, സെയിം എമൗണ്ട് സെയിം ക്വാളിറ്റി, ഒരാളുടെ ഇന്റസ്റ്റൈനില് ഡൈവേഴ്സ് മൈക്രോബ്സ് ഉണ്ട്, ഒരാളുടെ ഇൻസ്റ്റൈനില് അത്ര ഡൈവേഴ്സ് സ്പീഷീസ് ഇല്ല, എണ്ണവും കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആൾക്ക് എണ്ണം മൈക്രോബ്സ് എണ്ണം കുറവുള്ള സ്പീഷീസ് കുറവുള്ള ആൾക്ക് സെയിം ഫുഡ് കഴിക്കുന്ന ആളേക്കായി വളരെയധികം വണ്ണം വെക്കും. ദർ ആർ സ്റ്റഡീസ് ഗ്രോയിങ് ദാറ്റ്. ഈ രണ്ടുപേരുടെ തമ്മിൽ നിന്നുള്ള എപ്പിത്തീലിയം എടുത്ത് റാറ്റ്സിന്റെ വയറിന്റെ അകത്ത് വളർത്തിയിട്ട് വെൻ വി ഫെഡ് ദ റാറ്റ്സ് വിത്ത് ദ സെയിം കൈൻഡ് ഓഫ് ഫുഡ്, ദ സെയിം റിസൾട്ട്സ് വി ഹാവ് ഒബ്സർവ്ഡ്. സോ ദാറ്റ് മച്ച് ഇമ്പോർട്ടൻസ് ഈസ് that much important is regarding the resuming the microbial equilibrium in our body. ഇനി ഞാൻ നമ്മുടെ ടോപ്പിക്കിൽ കുറച്ച് നമ്മളെ അസോസിയേറ്റ് നമ്മൾ കുറെ ഫുഡ് ആൻഡ് ന്യൂട്രീഷനെ കുറിച്ചോ ഫുഡ്സിന്റെ ന്യൂട്രീഷൻ ക്വാളിറ്റിയെ കുറിച്ചോ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയാണ് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കണമല്ലോ. വി ഹാവ് ടു ഗോ ബാക്ക് ടു അവർ ട്രഡീഷണൽ ഫുഡ്സ്. കഴിവതും ഈ പാൻഡമിക്കിന്റെ സമയത്ത് ഹോട്ടലിൽ നിന്നും പുറത്തുനിന്നുള്ള ഫുഡ് സോഴ്സ് നോക്കാതെ നമ്മളുടെ വീട്ടിലുണ്ടാക്കാവുന്ന ലഘുവായ ഫുഡുകൾ, ഇപ്പൊ മുളക് കുഴിശി എന്ന് പറയുന്നത് ഇറ്റ് ഡസൻറ്റ് ഇൻവോൾവ് എനി ഫ്രൈയിങ്, പരിപ്പും എന്തെങ്കിലും മെലൺ കുമ്പളങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ട് വേവിച്ചിട്ടുള്ള ഫുഡാണ്. അതുപോലെ അവിയൽ, ഞാൻ പറയാറുണ്ട് അവിയൽ മലയാളികളുടെ സാലഡാണെന്ന്. ഇത്രയധികം ടേസ്റ്റി ആയിട്ടുള്ള വേരിയഡ് ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള വേരിയഡ് പച്ചക്കറികൾ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡ് നമുക്കുണ്ടോന്ന് സംശയമാണ്. അതുപോലെ തോരൻ, സോൾട്ടീഡ് തോരനിൽ എന്താണ്, വെജിറ്റബിളും ഉണ്ട് കോക്കനട്ടും ഉണ്ട്. അതുപോലെ ഈ ഓലൻ കണ്ടെയ്ൻസ് കോക്കനട്ട് മിൽക്ക്.
and lentils along with vegetable. പിന്നെ ഇപ്പൊ നമുക്ക് സുലഭമായിട്ടുള്ള നമ്മളുടെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന പുഴുക്ക് ഇത് അതുപോലെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ഡൈവേഴ്സ് റൂട്ട് ട്യൂബേഴ്സ് ദാറ്റ് ഈസ് അവൈലബിൾ വിത്ത് എസ് കാച്ചില് ചേമ്പ് ചേന ഇതിന്റെയൊക്കെ പ്രത്യേകത ഇതിലൊക്കെ എഫ് ഒ എസ് ആൻഡ് ജി ഒ എസ് ഫ്രക്ടോലിഗോ സാക്രൈഡ്സ് ആൻഡ് ഇങ്ങനെയുള്ള വളരെ അത്ര സുലഭമല്ലാത്ത ഡയറ്ററി ഫൈബർ കമ്പോണൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഡയറ്ററി ഫൈബർ കമ്പോണൻസ് നമ്മുടെ സ്റ്റൊമക്കിലെ ബാക്ടീരിയൽ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യും ആൻഡ് ഇറ്റ് ക്യാൻ ബൂസ്റ്റ് അവർ ഇമ്മ്യൂണിറ്റി ഇൻ വേരിയഡ് വേസ്. സോ എന്താണ് പ്രാക്ടിക്കൽ ആയിട്ടുള്ള സൊല്യൂഷൻ? വി ഹാവ് ടു ഫോക്കസ് ഫോർ സസ്റ്റൈനബിലിറ്റി. എന്തിന്റെ സസ്റ്റൈനബിലിറ്റി? നമ്മുടെ ഫുഡ് സപ്ലൈയുടെ സസ്റ്റൈനബിലിറ്റി ടു എൻഷുർ സസ്റ്റൈനബിലിറ്റി ഓഫ് അവർ ന്യൂട്രീഷൻ. ലോക്കൽ പ്രൊഡക്ഷൻ നമ്മുടെ വീടിന്റെ ചുറ്റും നമ്മൾ നമുക്ക് പറ്റുന്ന പോലെ എല്ലാം നട്ടുവെക്കുക. ഒരു തരി മണ്ണ് ബാക്കി അടക്കാതെ നട്ടുവെക്കട്ടെ. മണ്ണിൽ ചെടികൾ നിറയുമ്പോഴാണ് വെള്ളം മണ്ണിലേക്ക് ജൂണിൽ പെരുമഴ പെയ്യുമ്പോൾ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങണമെങ്കിൽ ദർ ഷുഡ് ബി റൂട്ട് സിസ്റ്റം ഗ്രോയിങ് ഇൻ. അതുപോലെ നമ്മളുടെ ഇപ്പോഴത്തെ പാൻഡമിക്കിൽ നമ്മൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്താണ്? നമുക്ക് ഫുഡ് സസ്റ്റൈനബിലിറ്റി. അതുകൊണ്ട് ഫുഡ്സ്കേപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുമല്ലോ ഫ്ലവേഴ്സും ലോണും ഒക്കെ വെച്ചിട്ട്. ആ സ്ഥലത്തൊക്കെ എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ വെജിറ്റബിൾസ് നട്ടുവെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആൻഡ് യു ക്യാൻ ബ്യൂട്ടിഫുള്ളി ഗ്രോ ദം. ഇറ്റ് വിൽ നോട്ട് ഡിസ്റ്റർബ് എനി എസ്തെറ്റിക്സ്. പിന്നെ വി ഹാവ് ടു ഗോ ബാക്ക് ടു അവർ ഫുഡ് ഹാബിറ്റ്സ്, ട്രഡീഷണൽ ഫുഡ് ഹാബിറ്റ്സ് ആൻഡ് ഡയറ്റ്സ്. എന്തായിരുന്നോ ഒരു 60-70 വർഷം മുമ്പ് നമ്മുടെ നാട്ടിലെല്ലാവരും കഴിച്ചുകൊണ്ടിരുന്ന അത് കഴിക്കാൻ ശ്രമിക്കുക. പുറത്തുനിന്നുള്ള ഫുഡും ഹൈ ടെമ്പറേച്ചർ കുക്ക്ഡ് ചൈനീസ് നമ്മൾ പറയില്ലേ ചൈനീസ് ഫുഡ് അജിനോമോട്ടോ അതുപോലെയുള്ള ടേസ്റ്റ് എൻഹാൻസേഴ്സ് അല്ലെങ്കിൽ ബ്രെഡ് പോലെയുള്ള സബ്സ്റ്റൻസിലുള്ള കെമിക്കൽസ് ഫുഡ് അഡിക്റ്റീവ്സ് ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പഠിക്കണം. അതുപോലെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് റെഡ്യൂസ് വേസ്റ്റേജ്. നമ്മുടെ വീട്ടിൽ ഫുഡ് മേടിച്ചു കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾസ് മേടിച്ചു കൊണ്ടുവന്നിട്ട് അത് വീട്ടിലിരുന്ന് പോവാനിട വരരുത്. കാരണം ഇപ്പൊ അത് നമ്മൾ നമ്മളോടും സമൂഹത്തോടും ചെയ്യുന്ന ഒരു ദ്രോഹമാണ്. നമ്മുടെ ലോക്കലായിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള സീസണൽ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് കഴിക്കുക. ഇറ്റ് വിൽ ഹെൽപ്പ് അസ് ആൻഡ് ഓൾസോ ഹെൽപ് ദ പുവർ ഇൻഡിവിജ്വൽ സ്മോൾ ഹോൾഡർ ഫാമേഴ്സ്. എസ്തെറ്റിക്സ് നോക്കി നമ്മൾ ഫുഡ് സെലക്ട് ചെയ്യാതിരിക്കുക. അതായത് കാണാൻ ഭംഗിയുള്ള സാധനം മാത്രം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സെലക്ട് ചെയ്യുമ്പം കുറെ അവിടെ നഷ്ടപ്പെടുവാണ് തിരിച്ച് റീഗെയിൻ ചെയ്യാത്ത പോലെ. നമുക്ക് ആസ് സ്റ്റുഡൻസ് ആസ് ഫ്യൂച്ചർ സിറ്റിസൺസ് വി ഹാവ് ഇമോഷണൽ ആൻഡ് എത്തിക്കൽ റെസ്പോൺസിബിലിറ്റീസ് ആൻഡ് വി ഷുഡ് അണ്ടർഗോ എ ഡയറ്ററി ഷിഫ്റ്റ് ഫ്രം ദ ഫാസ്റ്റ് ഫുഡ് കൾച്ചർ ടു ട്രഡീഷണൽ ഫുഡ് സിസ്റ്റം ആൻഡ് വി ഷുഡ് അവോയ്ഡ് വേസ്റ്റ്. കുക്ക്ഡ് ഫുഡ് ആണെങ്കിലും കുക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള ഫുഡ് ആണെങ്കിലും വി ഷുഡ് അവോയ്ഡ് വേസ്റ്റ്. ദീസ് ആർ ആർ റെസ്പോൺസിബിലിറ്റി ആസ് ഫ്യൂച്ചർ സിറ്റിസൺ ഓർ കറന്റ് സിറ്റിസൺ ഐ ഷുഡ് സേ ആൻഡ് യൂസ് ലോക്കൽ ആൻഡ് സീസണൽ പ്രൊഡക്ട്സ് ആൻഡ് ഗ്രോ യുവർ ഓൺ ഫുഡ്. ഇതെന്റെ മക്കളാണ്. ഞാൻ ഇത് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒരു 6 feet ലോങ് ആൻഡ് 1.5 feet വൈഡ് ആയിട്ടുള്ള ചെറിയൊരു ഒരു ഒരു സ്ട്രെച്ച് ഓഫ് ലാൻഡ് ആണുള്ളത്. ആൻഡ് വി ആർ ഗ്രോയിങ് തുളസി, പനിക്കൂർക്ക, ഒരു 10-20 കുമ്പളങ്ങയെങ്കിലും ഉണ്ടായിട്ടുള്ള കുമ്പളങ്ങ, ടൊമാറ്റോസ്, 5-6 പയർചെടി, ഓൾ ദീസ് തിങ്സ്, പൊട്ടറ്റോ, ഇതൊക്കെ നമ്മളിവിടെ ഗ്രോ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് സാധിക്കും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്കത് സാധിക്കുന്നതേ ഉള്ളൂ. ആൻഡ് അറ്റ് ഹോം, നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് വി ഹാവ് ടു ഷോപ്പ് ഇൻ അവർ റെഫ്രിജറേറ്റർ ഫസ്റ്റ്. അതായത് ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ വീട്ടിലെ സാധനങ്ങൾ ഇരിക്കെ തന്നെ ഒരു ഐഡിയ ഇല്ലാതെ കടയിൽ പോയിട്ട് നമ്മൾ കുറെ എന്തൊക്കെയോ പർച്ചേസ് ചെയ്ത് വരും ആൻഡ് ദിസ് വിൽ ലീഡ് ടു ഫുഡ് വേസ്റ്റേജ്. സോ നമുക്ക് എന്താണ് ഉള്ളത് കണ്ടുപിടിച്ച് ഒരു മെനു ഒക്കെ ഫിക്സ് ചെയ്യുക. ഒരാഴ്ചത്തേക്ക് എന്ത് കുക്ക് ചെയ്യണമെന്ന് കണ്ടുപിടിക്കുക. ആൻഡ് മേക്ക് ഷുവർ യു ഈറ്റ് തിങ്സ് ബിഫോർ ഗോയിങ് ബാഡ്. പല ഫ്രിഡ്ജും തുറന്നു നോക്കിയാൽ നമുക്കറിയാം പൂത്തതും ചീത്തായതൊക്കെ ഓൾറെഡി അവിടെ ഇരിക്കുന്നുണ്ട് ആ അകത്ത്. പിന്നെ ഓൾവേസ് എൻഷുർ ദാറ്റ് യുവർ ഫ്രിഡ്ജ് ഈസ് അറ്റ് എ ടെമ്പറേച്ചർ ഡെസിഗ്നേറ്റഡ്. 4 degrees അതിൽ താഴെയോ ആയിരിക്കണം ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചർ, റെഫ്രിജറേറ്റഡ് ടെമ്പറേച്ചർ. റെഫ്രിജറേറ്റർ അതായത് ഫ്രീസറിന്റെ താഴെയുള്ള ഭാഗത്ത് ടെമ്പറേച്ചർ ഷുഡ് ബി 4 degrees ഓർ ലെസ്, 40 degrees ഫാരൻഹീറ്റ്. ആൻഡ് ഈ നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങുക. വാങ്ങിക്കൊണ്ട് ഇപ്പൊ പാൻഡമിക്കിന്റെ സമയത്ത് പ്രത്യേകിച്ച് വാങ്ങിക്കൊണ്ട് വരുന്ന എല്ലാ സാധനങ്ങളും നന്നായി കഴുകി വരുമ്പോൾ തന്നെ കഴുകി വെക്കുക. അതുപോലെ ഫുഡ്സ് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക, എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കരുത്. ക്രോസ് കണ്ടാമിനേഷൻ ക്യാൻ ഹാപ്പൻ. ആൻഡ് സെറ്റിംഗ് കറക്റ്റ് സ്റ്റോറേജ്, പ്രോപ്പർ സ്റ്റോറേജ് എൻഷുർ മാക്സിമം ഷെൽഫ് ലൈഫ്. സോ വിത്ത് ദിസ് ഐ വുഡ് ലൈക്ക് ടു സേ ദാറ്റ് അവർ ആക്ഷൻസ് ആർ അവർ ഫ്യൂച്ചർ. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അനുസരിച്ചിരിക്കും നമ്മുടെ ഫ്യൂച്ചർ എന്താണ്. എസ്പെഷ്യലി ഇൻ ദിസ് പാൻഡമിക് ദിസ് ഈസ് വാട്ട് യുനോ മോർ ഇമ്പോർട്ടൻറ്റ്. അവർ ആക്ഷൻസ് ആർ അവർ ഫ്യൂച്ചർ. സോ വി ഹാവ് ടു ബി കോഷ്യസ് അബൌട്ട് വാട്ട് വി ആർ ഡൂയിങ് എസ്പെഷ്യലി റിഗാർഡിംഗ് അവർ ഫുഡ് ആൻഡ് ഹെൽത്ത്.
ഹെൽത്ത് ഈസ് വെൽത്ത്. ഹെൽത്ത് ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നുമില്ല. അതുകൊണ്ട് ബി ഫോക്കസ്ഡ് ആൻഡ് ബി മോർ അറ്റൻറ്റീവ് ടു വാട്ട് യു ഈറ്റ്, വാട്ട് യു കൺസ്യൂം, ആൻഡ് ഹൗ യു ടേക്ക് കെയർ ഓഫ് യുവർ ഹെൽത്ത്. With this, I would like to conclude my presentation. And once again, I extend my deepest, heartiest thanks and gratitude to give me this opportunity. Pinna ee session ipo ivide close cheditte, you can ask me anything related to food and nutrition, or anything related to food science or products, food products, or endengilum choikku enikku, whatever I know, we can share, we can discuss. And if I don't know, I can search and tell you. And I'm very thankful for giving me this wonderful opportunity to talk about food in this college. And this college is so dear to my heart. Njan ende graduation BSc agriculture kazhinja odane, I have been to this college, Department of Botany, to show how budding, grafting, layering is done for a practical session. അതെന്റെ ഫസ്റ്റ് സെഷൻ ആയിരുന്നു കോളേജിൽ. പിന്നെ ലാസ്റ്റ് ടൈം ഐ ഹാഡ് കം വിത്ത് ഇൻ അസോസിയേഷൻ വിത്ത് വേൾഡ് ഫുഡ് ഡേ to the Department of Botany today here, and I'm very happy for this opportunity. I thank our principal Dr. Saju Vagi sir for this great opportunity that have given to me, and Sri Jean Avagi sir, IQAC coordinator and HOD of the chemistry department, Sri Jaymon CJ sir, HOD the physical education department, Srimathi Asha Paul, department of chemistry, Dr. Basil Matthew, NSS program coordinator, Dr. Tina, NSS program officer, and Dr. Sibi Josh, department of physical education. Thank you once and again for all my friends who have been here and listening to me patiently. Now this session is open for any discussion and questions that you may feel free to ask. Thank you. Thank you so much, ma'am, for such an informative as well as interesting session. Now it is a time for discussion. You can ask questions and doubts by either unmuting your microphone or you can use the chat box. Please feel free to interact and you can express your feedbacks now. Are vitamin D supplements, njan oru question kandu, are vitamin D supplements necessary if there is not enough exposure? Idinde oru factor nu parnal, when we go severely below the need, the critical amount, it is always advisable to take vitamin D supplement. Pakshe ee vitamin D ida karyathile ee vitamin a different forms undu. സോ വൈറ്റമിൻ ഡി നമ്മൾ സപ്ലിമെന്റ് ആയിട്ട് എടുക്കുന്ന ഫോം അല്ല സൺലൈറ്റ് വഴി നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്നത്. സോ സിവിയർലി നമ്മൾ ഡിപ്ലിറ്റഡ് ആവുമ്പോൾ ഓഫ് കോഴ്സ് വി ഹാവ് ടു ഗോ ഫോർ സപ്ലിമെന്റേഷൻ, ആൻഡ് സപ്ലിമെന്റേഷൻ കം ഇൻ ഡിഫറെന്റ് ലെവൽസ്. സിവിയർലി ഡിപ്ലിറ്റഡ് ആയിട്ടുള്ള ആൾക്കാണെങ്കിൽ ഒറ്റ ഡോസിൽ 50,000 international യൂണിറ്റ് സപ്ലൈ ചെയ്യുന്ന ടാബ്ലറ്റ് വൺസ് പെർ വീക്ക് ആണ് കൊടുക്കുക, അല്ലെങ്കിൽ 1,000 IU പെർ ഡേ, അല്ലെങ്കിൽ ലെസ് ദാൻ ദാറ്റ് 400-600 അങ്ങനെ വരും. സോ സിവിയർലി ഡിപ്ലിറ്റഡ് ആണെങ്കിൽ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തതിന് ശേഷം, ബിക്കോസ് വൈറ്റമിൻ എ, ഇ, ഡി ആൻഡ് കെ, ദേ ആർ ഫാറ്റ് സോലിബിൾ വൈറ്റമിൻ. അതായത് വൈറ്റമിൻ ശരീരത്തിൽ അധികം ഉണ്ടെങ്കിൽ അത് നമ്മുടെ അഡിപ്പോസ് ടിഷ്യൂവിൽ, ഫാറ്റ് ടിഷ്യൂവിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അതുകൊണ്ട് ഓൾവേസ് ഡു എ ടെസ്റ്റ് ഫോർ വൈറ്റമിൻ ഡി, ആൻഡ് ഇഫ് ദ ലെവൽ ഈസ് സിവിയർലി ഡിപ്ലിറ്റഡ് ഓഫ് കോഴ്സ് യു ഹാവ് ടു ടേക്ക് വൈറ്റമിൻ ഡി സപ്ലിമെന്റ്. ബട്ട് അതിലും എഫക്റ്റീവ് ആണ്, അതിലും നമ്മുടെ ശരീരത്തിന് യൂസ് ചെയ്യുന്ന പറ്റുന്നതാണ് സൺലൈറ്റ് എന്നുള്ളത്. അത് സൺലൈറ്റിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ വെറുതെ പോയി വെയിലത്ത് നിൽക്കല്ല. അറ്റ് ദിസ് സ്റ്റേജ് ഓഫ് ദ പാൻഡമിക് ഇറ്റ്സ് വെരി എസെൻഷ്യൽ ദാറ്റ് വി ഹാവ് ഇനഫ് ഫിസിക്കൽ ആക്ടിവിറ്റി. എത്ര ഫുഡ് കഴിച്ചാലും, എത്രയൊക്കെ നല്ല ഫുഡ് കഴിച്ചാലും, ശരീരത്തിന് നല്ല ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല എങ്കിൽ, മതിയായ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല എങ്കിൽ, അതുപോലെ മതിയായ സ്ട്രെസ് ഫ്രീ എൻവയൺമെന്റ് ഇല്ല എങ്കിൽ, ദ ഹോൾ സിസ്റ്റം വിൽ ഗോ ഡിസ്റപ്റ്റീവ്. സോ ഐ വുഡ് റെക്കമെൻഡ് ഫിസിക്കൽ ആക്ടിവിറ്റി. നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ ടെറസിൽ ഗെറ്റ് സൺ. ഈസ് കോക്കനട്ട് ഓയിൽ ഹാംഫുൾ ടു അവർ ഹെൽത്ത്? How coconut oil is harmful to health? How coconut oil is harmful to health എന്നുള്ളത്, ഇത്രയും കാലം ഓയിൽസിനെ നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ, നമ്മൾ ഓയിൽസിനെ എടുത്തിട്ട് അതിനകത്ത് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് എത്രയുണ്ട്, അൺസാച്ചുറേറ്റഡ് അല്ലെങ്കിൽ മോണോ അൺസാച്ചുറേറ്റഡ് അല്ലെങ്കിൽ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി എത്ര ഉണ്ടെന്ന് തരംതിരിക്കും. സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് കൂടുന്തോറും ഇറ്റ് ഈസ് ഹാംഫുൾ ടു ഹെൽത്ത് എന്ന് നമ്മൾ പറയും, അൺസാച്ചുറേറ്റഡ് ഉള്ളതോടെ നല്ലതെന്ന് നമ്മൾ പറയും. അങ്ങനെയായിരുന്നു സയന്റിഫിക് സ്റ്റഡീസ് പോയിക്കൊണ്ടിരുന്നത്. ഈ റീസെന്റ് ആയിട്ടാണ്, റീസെന്റ് സ്റ്റഡീസിലാണ്, not coconut oil, pure coconut,
ഞാൻ പറയാം. ഈ റീസെന്റ് ആയിട്ടുള്ള സ്റ്റഡീസിലാണ് എന്തുകൊണ്ട് എന്ത് തരം എസ് എഫ് സി എ എന്ത് തരം സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് അതിന്റെ കമ്പോണൻസ് എന്താണ് അതിന്റെ ഇൻഡിവിജ്വൽ ഇഫക്ട് എന്താണെന്നൊക്കെ പഠിച്ചു തുടങ്ങിയത് ഈ സമയത്താണ്. അതുകൊണ്ടാണ് പുതിയ സ്റ്റഡീസ് കോക്കനട്ട് ഓയിൽ പറയുന്ന പോലെ ഹാംഫുൾ അല്ല എന്ന് ഉള്ള ഇത് വന്നത്. പിന്നെ കോക്കനട്ട് എനിക്ക് ആ ക്വസ്റ്റ്യൻ മനസ്സിലായില്ല, കോക്കനട്ട് മോശമാണെന്നാണോ ചോദിച്ചത്, തേങ്ങ മോശമാണെന്നാണോ ചോദിച്ചത്? പ്യുവർ കോക്കനട്ട്, ഹൗ കോക്കനട്ട് ഈസ് ഹാംഫുൾ ടു അവർ ഹെൽത്ത്? കോക്കനട്ട് ഹാംഫുൾ അല്ലല്ലോ, തേങ്ങ ഹാംഫുൾ അല്ല, തേങ്ങ ഒരിക്കലും ഹാംഫുൾ അല്ല. ബിക്കോസ് തേങ്ങയിൽ ധാരാളം ഡയറ്ററി ഫൈബറും ധാരാളം വൈറ്റമിൻസും മൈക്രോന്യൂട്രിയൻസും ഉണ്ട്. അതുകൊണ്ട് കോക്കനട്ട് ഹാംഫുൾ അല്ല, പക്ഷെ കോക്കനട്ട് റിച്ച് ആണ്, അതുകൊണ്ട് അത്ര അധികം എടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഇപ്പൊ നമ്മൾ കഴിക്കുന്ന വൈകുന്നേരം നമ്മൾ കഴിക്കുന്ന അവലും തേങ്ങയും അല്ലെ. അപ്പൊ അവലിൽ എന്തുണ്ട്? അവല് നമുക്കറിയാം ചുവന്ന അരിയുടെ അവലാണെങ്കിൽ ഇറ്റ് ഇസ് റൈസ് വിത്ത് ബ്രാൻ അല്ലെ. ബ്രാൻ നീക്കാത്ത അല്ലെങ്കിൽ ഉമ്മി കളയാത്ത, ഉമ്മിയല്ല ആ ബ്രാൻ ലെയർ, ആ റെഡ് ലെയർ കളയാത്ത അരിയാണ്. ഈ അരിയുടെ കൂടെ കോക്കനട്ട് തേങ്ങ ചെറുകിയതും ശർക്കര ഇതെല്ലാം നല്ല ഓപ്ഷൻ ആണ്. സോ ആൻഡ് വി ഷുഡ് ഓൾവേസ് കൺട്രോൾ അവർ പോർഷൻ. സോ പീപ്പിൾ ആർ ആഫ്റ്റർ ഡിഫറെന്റ് ഡയറ്റ് ലൈക്ക് കീറ്റോ ഡയറ്റ്, ഇന്റർമീറ്റിംഗ് ഫാസ്റ്റിംഗ് എക്സെട്ര, which type is most recommended during this pandemic? ഈ കീറ്റോ ഡയറ്റിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കീറ്റോ ഡയറ്റ് ബേസിസ് ഓഫ് ദേർ ഇസ് എ ബേസിക് വൈ ദേ സേ കീറ്റോ ഡയറ്റ്. സോ സം റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്, അതായത് സ്റ്റഡീസ്, സയന്റിഫിക് സ്റ്റഡീസ് വിത്ത് ഈക്വൽ ഇന്റൻസിറ്റി ഓഫ് ഡയറ്ററി ഇന്റർവെൻഷൻസ് ഡെമോൺസ്ട്രേറ്റ് ദാറ്റ്, അതായത് ഡയറ്ററി ഇന്റർവെൻഷൻസിനെ കുറിച്ച് സ്റ്റഡീസ് നടത്തുമ്പോൾ ദർ ആർ സ്റ്റഡീസ് വിച്ച് ഡെമോൺസ്ട്രേറ്റ് ദാറ്റ് ഹൈ ഫാറ്റ് ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് പ്രൊഡ്യൂസ് വെയ്റ്റ് ലോസ് എമംഗ് ഓവർ വെയ്റ്റ് ആൻഡ് ഒബീസ് ഇൻഡിവിജ്വൽസ് ദാറ്റ് ഇസ് സിമിലർ ടു ഓർ ഗ്രേറ്റർ ദാൻ ലോ ഫാറ്റ് ഹൈ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ്. അതായത് ഒരു സ്റ്റഡി, കുറെ സ്റ്റഡീസിൽ നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹൈ ഫാറ്റ് ആൻഡ് ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് ഒബീസ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിൽ വെയ്റ്റ് ലോസ് ഉണ്ടാക്കുന്നു കാണിക്കുന്നുണ്ട്. പിന്നെ അത് ചിലപ്പോ അങ്ങനെയുള്ള ഹൈ ഫാറ്റ് ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് ഗ്ലൈസീമിക് കൺട്രോൾ, അതായത് ഡയബറ്റീസ് പ്രോൺ ആയിട്ടുള്ള ആൾക്കാർക്ക് ഗ്ലൈസീമിക് കൺട്രോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്ലൈസീമിക് കൺട്രോൾ എന്ന് പറഞ്ഞാല് നമ്മളൊരു ഫുഡ് കഴിക്കുമ്പോൾ എത്രത്തോളം ഷുഗർ ആണ്, ഗ്ലൂക്കോസ് ആണ് ഫുഡിൽ ബ്ലഡ് സ്ട്രീമിലേക്ക് പെർ യൂണിറ്റ് ഓഫ് ടൈം അത് റിലീസ് ചെയ്യുന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ചില സ്റ്റഡീസിൽ ഈ ഹൈ ഫാറ്റ് ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് യൂസ്ഫുൾ ആണെന്ന് കണ്ടതിന്റെ ബേസിസിലാണ് ഈ കീറ്റോ ഡയറ്റ് വരുന്നത്. പക്ഷെ ഞാൻ ഫസ്റ്റ് ഫ്യൂ സ്ലൈഡ്സിൽ പറഞ്ഞ പോലെ ദിസ് ഡയറ്റ് ഈസ് നോട്ട് ഫോർ എവ്രി വൺ, അതായത് നമുക്കുള്ള ഫാറ്റ് ടോളറൻസ് വിൽ ബി ഡിഫറെന്റ് ഫോർ ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ്. ആൻഡ് അതുപോലെ എന്തൊക്കെ പറഞ്ഞാലും ഈ കീറ്റോ ഡയറ്റ് എടുക്കുമ്പോൾ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡയറ്ററി ഫൈബർ വേരിയബിലിറ്റി കുറയുവാണ് ടോട്ടൽ ഇൻടേക്കിൽ. സോ ദിസ് വിൽ അഫക്ട് അവർ മൈക്രോബയോട്ട ഇൻ ദ ടമ്മി. സോ ഐ പേഴ്സണലി ഐ വിൽ നോട്ട് റെക്കമെൻഡ് കീറ്റോ ഡയറ്റ്. റാദർ ദാൻ കീറ്റോ ഡയറ്റ് ഇറ്റ് ഇസ് ബെറ്റർ ടു ഗോ ഫോർ ഡൈവേഴ്സ് ഡയറ്റ് അറ്റ് കൺട്രോൾഡ് പോർഷൻസ് വിത്ത് ഇനഫ് ഫിസിക്കൽ ആക്ടിവിറ്റി. സോ ഞാനൊരു ഡയറ്റീഷ്യൻ അല്ലാത്തതുകൊണ്ട് ഡയറ്റിനെ കുറിച്ച് ആധികാരികമായി ഒഫീഷ്യലായി ഞാൻ പറയില്ല, പക്ഷെ വായിച്ച പഠിച്ച എല്ലാ ന്യൂട്രീഷൻ ഫുഡ് സയൻസ് ബേസിസ് വെച്ചിട്ട് ഐ വിൽ നെവർ റെക്കമെൻഡ് കീറ്റോ ഡയറ്റ്, ബിക്കോസ് ഒരു ഡിസ്പ്രപ്പോർഷണേറ്റ് ഡയറ്റാണത്. ഇഫ് യു ലുക്ക് അറ്റ് ഇറ്റ് ദർ ഇസ് എ വാസ്റ്റ് ക്വാണ്ടിറ്റി ഓഫ് ഓയിൽ. ആൻഡ് നമ്മൾ നോക്കിയാൽ അറിയാം നമ്മൾക്ക് നമ്മുടെ സാഹചര്യത്തിലിരുന്നിട്ട് നമ്മുടെ നാട്ടിലിരുന്നിട്ട് അറ്റൈൻ ചെയ്യാൻ പറ്റിയ സാധനങ്ങളല്ല കീറ്റോ ഡയറ്റിന്റെ റെക്കമെൻഡേഷനിൽ പറയുന്ന ഫാറ്റ്സ് ആൻഡ് ഓയിൽസ് അല്ലെ. അത് വളരെ കോസ്റ്റ്ലി ആണ് പലപ്പോഴും. അപ്പൊ അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഡയറ്റൊന്നും പോകണ്ട. നമ്മുടെ സാഹചര്യത്തിൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് ഇത്രയും റിസോഴ്സസും ചെടികളും പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് നല്ലൊരു ഡയറ്റ് നമ്മുടെ വീടിന്റെ ചുറ്റുള്ള സാധനങ്ങൾ എടുത്തിട്ട് പോർഷൻ കൺട്രോൾ ഡൈവേഴ്സിറ്റി ഇതൊക്കെ നോക്കിയാൽ നമുക്ക് കിട്ടും. So I will not recommend keto diet, but intermittent fasting is very effective. Ad nalloru kaaryana shareerathinu valare beneficial aayittoru oru kaaryana intermittent fasting. Intermittent fasting nu vera onnalla pandu nammal paranjirikkunnale
നമ്മൾ എത്ര നേരം കഴിക്കണം, എന്താണ് രണ്ടു നേരം കഴിക്കുന്നവൻ രോഗി, ഒരു ഇതുണ്ടായിരുന്നല്ലോ അതുപോലെ. അതായത് രണ്ടു നേരം കഴിച്ചാൽ മതി, അതിൽ കൂടുതൽ കഴിക്കണ്ട. അത് രണ്ടു നേരം കഴിക്കുന്നത് ക്യാൻ ബി ഇനഫ് ടു മേക്ക് അസ് യുനോ ഹെൽത്തി ഇനഫ്. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അതാണ് ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിന്റെ ഒരു ഒരു പ്രിൻസിപ്പിൾ. അതായത് ഗീവ് ഇനഫ് ടൈം ഫോർ ദ ബോഡി ടു ഡൈജസ്റ്റ് ഓൾ യുവർ ഫുഡ്. അതായത് നമ്മൾ നമുക്ക് ഇന്റർനെറ്റ് എടുത്ത് നോക്കി അറിയാം, വി ക്യാൻ സി ഹൗ മച്ച് ടൈം ഇറ്റ് ഈസ് റിക്വയർഡ് ടു ഡൈജസ്റ്റ് എ പെർട്ടിക്കുലർ ഫുഡ്. ചില ഫുഡൊക്കെ നമ്മൾ കഴിച്ചാൽ 5-6 മണിക്കൂർ എടുത്തേ അത് ഡൈജസ്റ്റ് ആവുള്ളൂ. അപ്പൊ നമ്മൾ അതിനു മുമ്പേ വീണ്ടും കുറെ ഫുഡ് ഇടുകയാണ്, ഇറ്റ് വിൽ ലീഡ് ടു യുനോ ക്രാഷിംഗ് ഓഫ് ദ സിസ്റ്റം ആൻഡ് വേസ്റ്റേജ് ഓഫ് ദ ന്യൂട്രിയൻസ്. സോ ദിസ് ഈസ് വൈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഈസ് ഗുഡ്. പണ്ട് നമ്മളുടെ ഒരു ശീലമായിരുന്നു അത്, രാവിലെ കഴിച്ച പിന്നെ ഉച്ചയ്ക്ക് കഴിച്ച പിന്നെ ഈ ഇടയ്ക്ക് മുടക്കിയുള്ള കഴിക്കലുണ്ടായിരുന്നില്ല. സോ ദാറ്റ്സ് വാട്ട് അബൌട്ട് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. Hope all the questions and feedbacks are over. Thank you everyone for making this discussion productive by your active participation. Now it is a time to wind up the session. I invite Kuriakos Baby to propose the vote of thanks. Good morning, one and all. I would like to present the vote of thanks. It's a matter of pride for me that I got a chance to thank who present here. A sincere thank to beloved principal, Dr. Shaju Varghese, for delivering the presidential address and constantly motivating and inspiring us. I take this golden opportunity to thank the respected chief guest of this webinar, Dr. Naomi George, for attending this function in a busy schedule and sharing insights and wisdom with all of us. Thank you, ma'am. Then I would like to thank Gina Varghese, IQSC coordinator and head of chemistry department, for sharing felicitations. I would like to thank Sri Jaimon CJ, Head of Physical Education Department, our NSSF program officers, Dr. Basil B. Matthew and Dr. Tina Thomas. I would like to thank Dr. Sebi Jor, Department of Physical Education, and Asha Paul, Assistant Professor, Department of Chemistry, for delivering welcome speech. It's my pleasure to thank the teachers, staff, not only for participating, but also for guiding us for a beautiful life every day. Last but not the least, I thank my fellow students for participating in this event. Without you, this event would not be a success. Thank you all. We have come to an end of this session. Once again, thank you all of your active participation. Thank you. Are you? Hmm?